നമുക്കിന്ന് പത്താമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഹരേ കൃഷ്ണ. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മെജോറിറ്റി ആൾക്കാരും കണ്ണൂരുള്ളവരാണല്ലേ? ഇന്നിപ്പോ നമ്മുടെ ക്ലാസ്സില് 9 പേര്, അതില് ഒന്ന് ഞാൻ രസിക മാതാജി. ഇപ്പൊ 7 പേരേ ഉള്ളൂ ക്ലാസ് 24 പേര്. 24 പേരുള്ളതാണ്. ഓക്കെ, കുഴപ്പമില്ല. യൂട്യൂബില് എന്തായാലും കാണുമല്ലോ. അപ്പം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിശനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകല ലളിതാ ശ്രീവിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिनीति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഭക്തിശാസ്ത്രി ക്ലാസ്സില് ഭഗവത്ഗീത മോഡ്യൂൾ 2 ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. 10ാമത്തെ അധ്യായമാണ് വിഭൂതി യോഗം. ഇന്ന് നമ്മൾ 18 ശ്ലോകങ്ങൾ വരെയാണ് കാണാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെ നമുക്ക് കാണാം കൃഷ്ണൻ എങ്ങനെ അജ്ഞാതനും എല്ലാറ്റിന്റെ ഉറവിടവുമാണെന്ന് മനസ്സിലാക്കുന്നു. അതാണ് ആദ്യത്തെ 7 ശ്ലോകങ്ങൾ. ശുദ്ധമായ ഭക്തി ഭഗവത്ഗീതയുടെ സാരാംശം 8 മുതൽ 11 വരെയുള്ള ശ്ലോകം. ഈ ശ്ലോകത്തിന് നമ്മൾ വേറൊരു പേരിൽ പറയാറുണ്ട്, ചതുശ്ലോകി ഭഗവത്ഗീത. ചതുശ്ലോകി ഭഗവത്ഗീത അല്ലെ? അതാണ് സാരാംശം. ഭഗവത്ഗീത സാരാംശം എന്ന് പറയുമ്പോൾ ചതുശ്ലോകിയാണ് 8 മുതൽ 11 വരെ. പിന്നീട് 12 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനൻ കൃഷ്ണനെ പരമോന്നത സ്ഥാനമായി അംഗീകരിക്കുന്നു. അപ്പൊ ഇത്രയും ഭാഗം നമുക്കിന്ന് കാണാം. അധ്യായം 9ഉം അധ്യായം 10നും ഇടയിലുള്ള ബന്ധം എന്താണെന്ന് നമുക്ക് നോക്കാം. ഭഗവാൻ കൃഷ്ണൻ 9ാം അധ്യായം അവസാനിപ്പിക്കുന്നത് എന്താണ്? ലാസ്റ്റ് ശ്ലോകം 9ാം അധ്യായത്തില് നമ്മള് മന്മനാഭവമദ്ഭക്താമദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തം തേ പ്രതിജാനെ മാമേ യുക്തൈവം ആത്മാനം മത്പരായമ. ഹരേ കൃഷ്ണ. അപ്പൊ 9ാം അധ്യായം അവസാനിപ്പിച്ചത് എന്താണ്? മനസ്സിൽ ഭഗവാനെ തന്നെ ഉറപ്പിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് കൊടുത്തത്. അപ്പൊ ഈ 10ാം അധ്യായത്തിൽ കൃഷ്ണൻ തന്റെ ഐശ്വര്യത്തെ കുറിച്ച് വിവരിക്കുകയാണ്. അപ്പൊ നമ്മള് ഒരു വ്യക്തിയെ കുറിച്ച് മനസ്സിൽ എപ്പോഴും ചിന്തിക്കണമെങ്കിൽ ആ വ്യക്തിയെ കുറിച്ചുള്ള ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കണം അല്ലെ? ആ വ്യക്തിയോടുള്ള സ്നേഹം തോന്നണമെങ്കിൽ ആരാണ് ആ വ്യക്തി എന്ന് നമുക്കറിയണം. ആ വ്യക്തിയുടെ യോഗ്യത എന്താണ്? ആ വ്യക്തിയുടെ ഐശ്വര്യങ്ങൾ എന്താണ്? എന്തുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ ആ വ്യക്തിയെ
എപ്പോഴും ഉറപ്പിക്കണം. വെറുതെ എന്നെ മനസ്സിൽ ഉറപ്പിക്കൂ എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയെ മനസ്സിൽ ഉറപ്പിക്കൂ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിൽ അങ്ങനെ തോന്നത്തില്ല. പക്ഷെ നമ്മൾ കേൾക്കണം, ആ വ്യക്തി ആരാണ്, ആ വ്യക്തിയുടെ ഗുണങ്ങൾ എന്താണ്, യോഗ്യത എന്താണ്, ഐശ്വര്യം എന്താണ്, നമ്മൾ എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കാൻ ആ, ഉം, ഉറപ്പിക്കേണ്ട ആളാണോ, ഇതെല്ലാം മനസ്സിലാക്കിയാലേ നമുക്ക് അദ്ദേഹത്തെ എപ്പോഴും മനസ്സിൽ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ തന്റെ ഐശ്വര്യത്തെക്കുറിച്ച് ഇവിടെ വിവരിക്കുകയാണ്. ഒരു ഭക്തന് തന്റെ മനസ്സുറപ്പിക്കാനും ഈ ലോകത്ത് ഐശ്വര്യവും ശക്തവും മനോഹരവുമായ എന്തും കാണുമ്പോഴെല്ലാം അദ്ദേഹത്തെ ഓർക്കാനും കഴിയും. 7ഉം 9ഉം അധ്യായങ്ങളിൽ ദൃഢമായ ബോധ്യത്തിൽ ഭക്തി സ്ഥാപിക്കുന്നതിനായി തന്റെ വിവിധ ഊർജങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഭഗവാൻ കൃഷ്ണൻ വിശദീകരിക്കുന്നു. ഇപ്പോൾ 10ആം അധ്യായത്തിൽ അദ്ദേഹം തന്റെ പ്രത്യേക പ്രകടനങ്ങളും ഐശ്വര്യങ്ങളും വിഭൂതികളും വിശദീകരിക്കും. കൃഷ്ണന്റെ ഐശ്വര്യത്തെക്കുറിച്ച് കൂടുതൽ കേൾക്കുന്നതിലൂടെ ഒരാളുടെ ഭക്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കല് ശ്രീല പ്രഭുപാദര് ഭഗവാന്റെ ഈ വിഭൂതികളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു വ്യക്തി ക്ലാസ്സിൽ ഇങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ട് കൃഷ്ണൻ എപ്പോഴും ഞാൻ ഇതാണ്, ഞാൻ അതാണ് എന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും പറയുന്നു? കാരണം ഈ ശ്ലോകങ്ങൾ ഈ 7ആം അധ്യായം തൊട്ട് അങ്ങോട്ടെല്ലാം ഭഗവാനെ കുറിച്ച് പറയാൻ തുടങ്ങി. ആ ഭഗവാന്റെ ഐശ്വര്യങ്ങളെക്കുറിച്ചും ഭഗവത് ഭക്തിയെക്കുറിച്ചും ഒക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ഈ ശ്ലോകം നമുക്ക് നോക്കുമ്പോൾ വീണ്ടും നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് എല്ലാത്തിന്റെ ഉറവിടം, ഇതെല്ലാം എന്നിൽ നിന്ന് വരുന്നു എന്നുള്ളത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്നൊരു ചോദ്യം ചോദിക്കും. അപ്പൊ പ്രഭുപാദര് ഇങ്ങനെ കണ്ണടച്ച് അദ്ദേഹം ഇങ്ങനെ ധ്യാനിച്ചിരുന്നിട്ട് കുറച്ചു നേരം ഉണ്ടായിരുന്നിട്ട് അദ്ദേഹം പറയും, അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഭഗവാനെ കുറിച്ച് ഭഗവാൻ അല്ലാതെ വേറെ ആര് പറയാനാണ്? വേറെ ആർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെ? ഭഗവാന്റെ ഐശ്വര്യങ്ങള് അത് ഭഗവാന് മാത്രമേ അറിയൂ. വേറൊരാൾക്ക് മനസ്സിലാക്കാനുള്ള പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇത് ദേവന്മാർക്കോ ഋഷിവര്യന്മാർക്കോ ആർക്കും തന്നെ ഇതറിയില്ല. അർജുന, ഞാൻ നിനക്ക് ഇത്രയും രഹസ്യമായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പൊ സ്വന്തമായി ഭഗവാൻ ആരാന്നുള്ളത് ഭഗവാൻ അല്ലാതെ വേറെ ആർക്കും പറയാൻ സാധിക്കില്ല. ഇനി ഭഗവാൻ എന്തിനാണ് ഇത് പറയുന്നത്? ഇത് പറഞ്ഞില്ലേൽ എന്ത് സംഭവിക്കും? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഐശ്വര്യവും പറയുന്നില്ല. ഇപ്പൊ സാധാരണ നമ്മളുടെ കറി കുറിച്ച് എന്തെങ്കിലുമൊക്കെ പൊക്കി പറയുമ്പോ പറയുമോ, അവര് ഭയങ്കര എന്താണ് പുകഴ്ത്തി സ്വന്തമായിട്ട്, അല്ലെ, പുകഴ്ത്തി പറയാന്ന് വിചാരിക്കും. പക്ഷെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. ഭഗവാൻ സ്വന്തമായിട്ട് ഭഗവാൻ തന്നെ പറഞ്ഞില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അവിടെയുള്ള പ്രശ്നം എന്താണ്? ഭഗവാനെ നമ്മൾ മനസ്സിലാക്കില്ല, അല്ലെ? നമ്മൾ ആ മാതാജി, ഒരു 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 പ്രഭു ഇതിൽ കൂടുതൽ കാണുന്നുണ്ടല്ലോ, അല്ലേ? പോയോ? ആ സത്യമേധ പ്രഭു അത് ഭക്തി വൈഭവ് ക്ലാസ്സിലുള്ളതാണ്. പ്രഭു നമുക്ക് ഇന്നല്ല ഭക്തി വൈഭവ്, നാളെ. ഭഗവാനെ മനസ്സിലാക്കി അതാണ് കേട്ടോ മാതാജി. ശരിക്കും ഈ ദിവസം ഭക്തി വൈഭവിന്റെ ക്ലാസ് ആണ്. പക്ഷെ ഈ കണ്ണൂർ രഥയാത്ര ഉള്ളതുകൊണ്ട് നാളത്തേക്കാണ് മാറ്റി വെച്ചത്. ലിങ്ക് ഇതിൽ ഉപയോഗിക്കണ്ടാവും അല്ലേ? ഈ സെയിം ലിങ്ക് ആണ്, ഈ ലിങ്ക് തന്നെയാണ് അവിടെയും ക്ലാസ്. അപ്പം പ്രഭു അറിയാതെ മാറിക്കറിയതാവും. ഓക്കെ മാതാജി. അതെ, ഓക്കെ. പറഞ്ഞോളൂ മാതാജി, ആരോ എന്തോ പറയാൻ വന്നല്ലോ. ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറയാതിരുന്നാലുള്ള കുഴപ്പം എന്താണ്? ഇപ്പൊ നമ്മളെ കുറിച്ച് ഞാൻ ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞാൽ പൊങ്ങച്ചം പറയാന്ന് പറയും. അതുപോലെ ഭഗവാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അസൂയുള്ളവർ, അതാണ് അർജുനനോട് പറയാനുള്ള മെയിൻ കാരണം, അർജുനന് അസൂയയില്ല. അസൂയുള്ള ഒരാളോട് പറഞ്ഞാൽ സ്വന്തമായിട്ട് അങ്ങ് പൊക്കി പറയുകയാണല്ലോ, അങ്ങ് സ്വന്തമായിട്ട് പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. പക്ഷെ ഭഗവാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു? പറഞ്ഞില്ലെങ്കിൽ എന്താണ് പ്രശ്നം? നമ്മൾ കൃഷ്ണാഭവത്തിൽ വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ആ സമയത്ത് എന്തായിരുന്നു നമ്മളുടെ കുഴപ്പം? നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു? അല്ല, അത് തന്നെ, എന്തായിരുന്നു തെറ്റായ രീതി. നമ്മളുടെ അല്ലെ, തെറ്റായിട്ടുള്ള വഴിയിലൂടെ ആയിരുന്നു നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. നമുക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയില്ല, അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഇതാണ് ഞാൻ ചെയ്യേണ്ടത്, ഞാൻ ഭഗവാനെയാണ് ധ്യാനിക്കേണ്ടത്, ആ പരമപുരുഷനെയാണ് എൻ്റെ ജീവിത ലക്ഷ്യമാക്കേണ്ടത് നമുക്ക് മനസ്സിലായി.
അപ്പൊ ഭഗവാൻ സ്വന്തമായിട്ട് ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വേറെ ആർക്കും പറയാൻ വേറൊരു വ്യക്തിക്കും അറിയില്ല ഭഗവാനെ കുറിച്ച്. അപ്പോൾ ഭഗവാൻ തന്നെ പറയുമ്പോൾ അത് നമ്മളോടുള്ള കാരുണ്യമാണ്. ഭഗവാൻ അത് പറയുമ്പോൾ നമ്മളത് കേട്ട് മനസ്സിലാക്കി നമ്മൾക്ക് മുക്തിയിലേക്ക് പോകാൻ, ഭഗവാനെ കുറിച്ച് കേട്ട് നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട് നമുക്ക് മുക്തിയിൽ പോകാൻ സാധിക്കും, അല്ലേ? അതുകൊണ്ട് ആണ് പരീക്ഷ ഭഗവാൻ. ആ മാതാജി. കേറിയിട്ടുണ്ട്, വീണ്ടും കേറിയിട്ടുണ്ട്. മാതാജി പറയ്, അറിയാണ്ട് കേറിയിട്ടുള്ളതാവും, ക്ലാസ് അല്ലാന്ന് പറയും. അതെയോ? പ്രഭുവിന് ചിലപ്പം കേൾക്കുന്നുണ്ടാവില്ല. കുഴപ്പമില്ല മാതാജി, ഞാൻ റിമൂവ് ചെയ്യാം ഇപ്പൊ തൽക്കാലത്തേക്ക്. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല മാതാജി, സാരമില്ല. ഓക്കെ. ബാക്കിയുള്ളവരുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്തോ. ഹരേ കൃഷ്ണ. അപ്പോൾ ഭഗവാന്റെ ഐശ്വര്യത്തെക്കുറിച്ച് കേൾക്കുമ്പോഴേ നമുക്ക് ഭക്തി വരികയുള്ളൂ. അപ്പൊ ആ ഐശ്വര്യത്തെക്കുറിച്ച് കേട്ട് നമ്മളുടെ ഒബ്ജക്റ്റ് ഓഫ് വർഷിപ്പ് ആരാന്ന് നമുക്ക് മനസ്സിലാവും. ആരെയാണ് ഞാൻ ആരാധിക്കേണ്ടത് എന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്ന അനുസരിച്ച് നമുക്ക് നമ്മുടെ ലക്ഷ്യം മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഭഗവാന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് മനസ്സിലാക്കുന്നു. ആരാണ് കൃഷ്ണൻ, നമ്മൾ ആരെയാണ് ശരണം പ്രാപിക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്നു, അല്ലെ? ഒരു ഭക്തന് മാത്രമേ ഭഗവാന്റെ ആ ഒരു ശക്തി മനസ്സിലാക്കാനും അതുപോലെ നമ്മുടെ അസൂയ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ എന്തുകൊണ്ട് നമ്മൾ ശരണം പ്രാപിക്കണം എന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. ഒരു അസൂയുള്ള ഒരു വ്യക്തി ഇതെല്ലാം കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും? എന്തുകൊണ്ട് കൃഷ്ണനെല്ലാം ഇത്, എന്തുകൊണ്ട് എനിക്കിതൊന്നും കിട്ടുന്നില്ല, എന്തുകൊണ്ട് ഞാനാവുന്നില്ല എന്ന് ചിന്തിക്കും. അസൂയുള്ള ഒരു വ്യക്തി. അനസൂയരായിട്ടുള്ള, അസൂയയില്ലാത്ത ഭക്തന്മാർക്ക് ഇതെല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ട് അവരെ ഭഗവാനെക്കുറിച്ച് കേട്ട് ശ്രവണം ചെയ്ത് ശുദ്ധീകരിക്കപ്പെട്ട് ഭക്തിയുത സേവനം ചെയ്ത് പൂർണ്ണതയിലെത്താൻ സാധിക്കും. അപ്പൊ ഭഗവാൻ ഇത് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് പൂർണ്ണതയിലെത്താൻ സാധിക്കുകയില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കണം, എന്നിട്ട് നമ്മളുടെ ആരെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന് മനസ്സിലാക്കണം. അപ്പൊ കൃഷ്ണനെ എങ്ങനെ അജ്ഞാതനും എല്ലാറ്റിന്റെ ഉറവിടവുമാണെന്ന് മനസ്സിലാക്കുക. കൃഷ്ണന്റെ ഉത്ഭവം മനസ്സിലാക്കാൻ അസാധ്യമാണ്. കാരണം അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉറവിടം. സൃഷ്ടിക്കപ്പെട്ടത് കാരണം ബാക്കി എല്ലാവരും, ഈ ദേവന്മാര്, ബ്രഹ്മാവ് എല്ലാം ഭഗവാൻ നിർമ്മിച്ചതാണ്. ഭഗവാന് മുമ്പായിട്ട് ആരുമില്ല. അപ്പൊ ഭഗവാന് മാത്രമേ ഭഗവാന്റെ കാര്യം അറിയൂ, ബാക്കിയുള്ളവർക്ക് അറിയില്ല. കാരണം അവരുടെ പിതാവാണ് ഭഗവാൻ, അല്ലെ? അപ്പൊ ഭഗവാന്റെ ഉത്ഭവം മനസ്സിലാക്കാൻ അസാധ്യമാണ്. കാരണം അദ്ദേഹമാണ് എല്ലാറ്റിന്റെ ഉറവിടം. പെട്ടതിന് അതിന്റെ ഉറവിടം സ്വതന്ത്രമായി മനസ്സിലാക്കാൻ കഴിയില്ല. ഈ വസ്തുത മനസ്സിലാക്കുന്ന ഒരാൾ കൃഷ്ണനെ ഭക്തിയോടെ സേവിക്കുന്നു. അപ്പൊ കൃഷ്ണന്റെ പരമോന്നത സ്ഥാനത്തെക്കുറിച്ചുള്ള അറിവ് ഒരു വ്യക്തിക്ക് ഭക്തി സേവന പ്രക്രിയയിൽ ഏർപ്പെടാനുള്ള പ്രചോദനമാണ്. ഒരാൾക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ കാരുണ്യത്താലാണ്, ഭൗതിക യോഗ്യത കൊണ്ടല്ല. കൃഷ്ണനെ പൂർണ്ണമായി മനസ്സിലാക്കുന്നത് എല്ലാ പാപങ്ങളിൽ നിന്നും ഒരുവനെ മോചിപ്പിക്കുന്നു. കൃഷ്ണനെ സ്ഥാനത്ത് വിലമതിക്കുന്ന സ്വാഭാവികമായും കീഴടങ്ങളിലേക്ക് നയിക്കുന്നു. ഇത്രയും വലിയ ആളാണ് കൃഷ്ണൻ എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഭഗവാന് കീഴടങ്ങുകയാണ് ചെയ്യുന്നത്, അല്ലെ? അങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാ പാപങ്ങളും തീർന്ന് ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. ഭൂയ, ഭൂയ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? ഭൂയ വീണ്ടും. വീണ്ടും, അതായത് ഞാൻ വീണ്ടും പറയാണല്ലേ ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അതാണ് ഇനിയും ഞാൻ പറഞ്ഞു തരികയാണ്. ഭഗവാൻ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് കേൾക്കൂ. നമുക്കറിയാം ഈ ഒരു മോഡ്യൂൾ തുടങ്ങിയ ഫസ്റ്റ് 7ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകം തന്നെ ശ്രവിക്കൂ എന്നും പറഞ്ഞാണ്, അല്ലേ? ശൃണു, നീ കേൾക്കൂ. അപ്പൊ ആ ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം. ഇപ്പൊ ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ച് ഭഗവാൻ തന്നെ പറയാൻ പോവുകയാണ്. അപ്പോ നമ്മളത് കേൾക്കണം.
പിന്നെ ഇവിടെ ഭാവാർത്ഥത്തില് ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകുന്ന എന്താണ് പരാശര മുനി പറഞ്ഞിട്ടുള്ളത്? ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ വിശേഷ്രിയാൻ ജ്ഞാനവൈരാഗ്യോഷേന ശരണം ഭഗ ഇതിങ്കന. ആറ് ഐശ്വര്യങ്ങൾ പൂർണ്ണമായി ഉള്ളവൻ ആരാണോ അവനാണ് ഭഗവാൻ. ഇത് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലെ കാണുന്നതാണ് അല്ലെ. ഭഗവാൻ എന്ന് സംബോധന ചെയ്യുന്നു. പരാശര മുനിയാണ് ആ ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ അർത്ഥം പരാശര മുനി വിശദീകരിക്കുന്നു. ആറ് ഐശ്വര്യങ്ങൾ നിറഞ്ഞവൻ: ശക്തി, സമ്പത്ത്, സൗന്ദര്യം, കീർത്തി, ജ്ഞാനം, ത്യാഗം. 9-ാം അധ്യായമായി താരതമ്യം ചെയ്യുമ്പോൾ ഭഗവാൻ 10-ാം അധ്യായത്തിൽ വാഗ്ദാനം ചെയ്യുകയാണ്. കൃഷ്ണൻ തന്റെ പ്രത്യേക ഐശ്വര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും കൂടുതൽ രഹസ്യാത്മകമായ അറിവ് നൽകുന്നു. 7-ാം അധ്യായത്തിൽ ഭഗവാൻ തന്റെ വ്യത്യസ്ത ശക്തികളെക്കുറിച്ചും അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും വിശദീകരിച്ചു. 9-ാം അധ്യായത്തിൽ ദൃഢമായ ബോധ്യത്തിൽ ഭക്തി സ്ഥാപിക്കാൻ ഭഗവാൻ തന്റെ വ്യത്യസ്ത ശക്തികൾ സ്ഥാപിച്ചു. പരമാത്മാവിനെ കുറിച്ച് കേൾക്കുന്നതിന്റെ പ്രാധാന്യവും ശ്രവിക്കാനുള്ള യോഗ്യതയും ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എഴുതുന്നു. അപ്പൊ അത് ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ആ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഈ ശ്ലോകത്തിന്റെ ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിതങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. കൃഷ്ണാവബോധം ലഭിക്കണമെന്ന് തികച്ചും ആകാംക്ഷയുള്ളവർ തമ്മിൽ മാത്രം പ്രഭാഷണ പാഠങ്ങൾ നടന്നാൽ മതി. മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കാനാവില്ല. അർജുനൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാകയാലാണ് അയാളുടെ മേന്മയ്ക്കായി ഈ ഉപദേശങ്ങൾ നൽകുന്നതെന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താന് ഭഗവാനെ കുറിച്ച് എത്ര കേൾക്കുന്നോ അത്രയേറെ നമ്മൾ ഭക്തിയിൽ ഉറയ്ക്കും. അതുകൊണ്ടാണ് ശ്രവിക്കുക. എല്ലാ ദിവസവും നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക. നിത്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഭഗവാന്റെ നാമം കേൾക്കുക. അതൊക്കെ നമ്മളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭക്തി സാധനയുടെ മാറ്റു കൂട്ടുന്നത് എന്താണ്? ഭക്തന്മാരോടൊപ്പം ഇരുന്ന് ഭഗവത് ചരിതങ്ങൾ കേൾക്കുകയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ശുദ്ധീകരണം നടക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകത്തില് പറയുന്നത് ഭഗവാനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഇതിന്റെ എല്ലാം സൃഷ്ടാവായിട്ടുള്ള ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീനാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. കണ്ടോ, ഇവർക്ക് ആർക്കും അറിയില്ല ഭഗവാനെ കുറിച്ച്. വേറെ ആര് പറയാനാ? ഭഗവാൻ തന്നെ പറഞ്ഞാലേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ദേവന്മാർക്ക്, ഋഷികൾക്ക് ആർക്കും അറിയില്ല. അവരെല്ലാം ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അവരെങ്ങനെ ഉത്ഭവിച്ചു, ഇതിനു മുമ്പ് എന്ത്, അവർ ഉത്ഭവിക്കുന്നതിന് മുമ്പ് എന്ത് നടന്നു എന്നൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് ഭഗവാൻ സ്വയം ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ച് പറയാണ്. ഇവരുടെ എല്ലാം സൃഷ്ടിച്ചത് ആ ഭഗവാനാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, കൃഷ്ണനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാധിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന കൃഷ്ണൻ പരമപുരുഷനാണ്. ശാശ്വതമായ ആനന്ദപൂർണമായ ആത്മീയ ശരീരമുണ്ട് അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉത്ഭവം. അദ്ദേഹത്തിന് മറ്റൊരു ഉത്ഭവവുമില്ല. എല്ലാ കാരണങ്ങളുടെയും പ്രധാന കാരണം അദ്ദേഹമാണ്. ദേവന്മാർക്കോ മുക്തരായ ഋഷിമാർക്കോ പോലും കൃഷ്ണനെ പൂർണ്ണമായി അറിയാൻ കഴിയില്ല. കാരണം എല്ലാവരുടെയും, എല്ലാ ദേവതകളുടെയും, മഹാജ്ഞാനികളുടെയും ഉത്ഭവം കൃഷ്ണനാണ്. അപ്പൊ കൃഷ്ണനെ മനസ്സിലാക്കാൻ എങ്ങനെ മനസ്സിലാക്കുക? അപ്പോൾ കൃഷ്ണനെ മനസ്സിലാക്കാൻ സ്കോളർഷിപ്പ് ആവശ്യമായ യോഗ്യതയില്ല. കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ പേരിനെയോ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയോ മനസ്സിലാക്കാൻ ദേവന്മാർക്കും മഹാമുനികൾക്കും കഴിയില്ല. അപ്പോൾ ഈ ചെറിയ ഗ്രഹത്തിലെ പണ്ഡിതന്മാരെന്ന് പറയുന്നവർക്ക് എന്താണ് സംസാരിക്കേണ്ടത് അല്ലെ? അത്രയും ഉയർന്ന സ്ഥാനത്തുള്ളവർക്ക് പോലും ഭഗവാനെ മനസ്സിലാക്കുന്നില്ല. അപ്പൊ കൃഷ്ണനെ അറിയുന്നതിന് പാണ്ഡിത്യം അത്യാവശ്യമായ ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. ഈ മാനസിക ഗവേഷണങ്ങൾ കൊണ്ട് കൃഷ്ണനെ ഒരിക്കലും അറിയാൻ ശ്രമിക്കരുത്.
ഇത് ഇങ്ങനെ ചെയ്താൽ സാധിക്കില്ല. അപ്പൊ പരമാത്മാവ് ഒരു സാധാരണ മനുഷ്യനായി ഈ ഗ്രഹത്തിൽ വന്ന് ഇത്രയധികം അസാധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഊഹക്കച്ചവടം. അപൂർണമായ ഇന്ദ്രിയങ്ങളുടെ പരിധി വരെ ഒരാൾക്ക് ഊഹിക്കാം. എന്നാൽ വ്യക്തിത്വത്തിന്റെ വിപരീത നിഗമനത്തിലെത്താം. അല്ലെങ്കിൽ മാനസികമായ ഊഹാപോഹങ്ങളിലൂടെ അവർക്ക് എന്തെങ്കിലും സങ്കല്പിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ സ്വയം ഭഗവാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മെന്റൽ സ്പെക്കുലേഷൻ, ഓരോന്ന് ഊഹിച്ച് ഇങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ നടന്നു, ഇതാണ് സംഭവിച്ചത് എന്ന്. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത് അല്ലെ? ഭഗവാൻ സ്വയം എല്ലാം പറഞ്ഞിട്ട് പോലും ഈ ഭഗവത്ഗീതയിലെ വാക്കുകളെ നിരാകരിക്കുകയാണ് ജനങ്ങൾ ചെയ്യുന്നത്. കാരണം അവർക്കെല്ലാം ആ എൻവി ഉള്ളത് കൊണ്ട് ഇത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഒരാൾക്ക് കൃഷ്ണനെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെ? ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ നമ്മൾ എത്ര നമ്മളുടെ പ്രവൃത്തി കൊണ്ടല്ല ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മളുടെ ആത്മാർത്ഥത കണ്ട് ഭഗവാൻ സ്വയം ഭഗവാനെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാത്രമേ ഭഗവാനെ, അപ്പൊ ഭഗവാന്റെ കാരുണ്യം, അഹേതുകമായ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാം. കൃഷ്ണന്റെയും അദ്ദേഹത്തിന്റെ ഭക്തരുടെയും അഭൂതപൂർവമായ കാരുണ്യം ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലുമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ പഠിച്ചുകൊണ്ട് സത്യസന്ധമായി പുസ്തകങ്ങളിലൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അതിനാൽ അവിടുത്തെ അഹേതുകമായ കാരുണ്യത്താൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിക്കുകയാണ്. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയുകയുള്ളൂ. അതാ ഈ ലാസ്റ്റ് പാരഗ്രാഫില് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുക? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ആ കാരുണ്യം ഭഗവാൻ ആർക്കാ കൊടുക്കുക? ഭഗവാനോട് അത്രയും ആത്മാർത്ഥമായിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തന്മാർക്ക് ഭഗവാൻ ആ കാരുണ്യം കൊടുക്കും. ഈശ്വരന്റെ നിരാകാര ബ്രഹ്മഭാവത്തെ പറ്റി ചിന്തിക്കാറില്ല ഈ ഭക്തർ. ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യാനാണ് ഭക്തി വിശ്വാസങ്ങൾ അവരെ പ്രേരിപ്പിക്കുന്നത്. കൃഷ്ണന്റെ അഹേതുകമായ കാരുണ്യം മൂലം അവർക്ക് അദ്ദേഹം സുഗ്രാഹ്യനാകുന്നു. മറ്റാർക്കും ഇത് സാധ്യമല്ല. ഇത് മഹർഷിമാര് സമ്മതിക്കുന്നുണ്ട്. എന്താണ് ആത്മാവ്? പരമപദം ഏതാണ്? ഇത് നാം അറിയണം. ആ പരമപുരുഷനെയാണ് നാം ആരാധിക്കേണ്ടത്. അപ്പൊ നമ്മളുടെ ഒബ്ജക്റ്റ് ഓഫ് വർഷിപ്പ്, നമ്മൾ ആരെ ആരാധിക്കണം? അത് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണെന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇത് മനസ്സിലാക്കിയാലുള്ള ഗുണം എന്താണെന്ന് അല്ലേ? ഞാൻ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഈ ഐശ്വര്യവും ഒക്കെ മനസ്സിലാക്കിയാൽ എന്താണ് ഗുണം? അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം: യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമസ്തേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ എന്താണ് ഗുണം? ഭഗവാനെ കുറിച്ച് അജനാണ്. അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തത്. ഈ അജൻ എന്നുള്ള വാക്ക് നമ്മൾ ആത്മാവിനെയും പറയുന്നുണ്ടല്ലേ? 2-ാമത്തെ അധ്യായത്തില് നമ്മളെ ജീവാത്മാവും അജന എന്ന് പറയുന്നുണ്ട്, ജനനമില്ലാത്തവൻ. അപ്പൊ അജൻ ജനനരഹിതനാണെന്നും തുടക്കമില്ലാത്തവനാണെന്നും അനാദി, അനാദി എന്ന് പറഞ്ഞാൽ തുടക്കമില്ലാത്തവൻ, സർവലോകേശ്വരനാണെന്നും, അതാണ് മഹേശ്വരം, ലോകമഹേശ്വരൻ ആണെന്നും ആണ് ഞാനെന്നറിയുന്നവൻ മാത്രം എന്താണ് ഗുണം? വ്യാമോഹം തീർന്ന് പാപത്തിൽ നിന്ന് മുക്തനാകുന്നു. ഇവിടെ ഭഗവാൻ ആ 3 വാക്കുകളാണ്: അജൻ, അനാദി, ലോകമഹേശ്വരം. അപ്പോ ഇവിടെ എന്താണ്? അസമ്മൂഢ, മോഹരഹിതനാകും. നമ്മൾ ഇത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയാൽ മോഹരഹിതനായി, അതായത് വ്യാമോഹമെല്ലാം മാറി, സർവപാപൈ പ്രമുച്യത്തെ, സർവപാപങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. ഈ വാചകത്തിൽ കൃഷ്ണൻ വിവരിക്കുന്നത് വ്യാമോഹിതരായ മനുഷ്യർ, ഈ 3 സവിശേഷതകളിൽ കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുന്നവർ. 3 സവിശേഷത എന്താ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്? ഭഗവാൻ ജനിക്കാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, എല്ലാ ലോകങ്ങളുടെയും സർവേശ്വരനാണ്.
കൃഷ്ണനെ സത്യത്തിൽ അറിയുന്ന ഒരു വ്യക്തിയുടെ അപൂർവത അല്ലെ, മനുഷ്യാനാം സഹസ്രേഷു ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിൽ ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. അപ്പം കൃഷ്ണന്റെ ഈ ഒരു പരമോന്നത പൂർണ്ണമായി അറിയുന്നവന് മാത്രമേ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. ഇനി ഇവിടെ അടുത്ത രണ്ടാമത്തെ പാരഗ്രാഫില് അജൻ എന്ന വാക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അജൻ, നമ്മൾ ജീവാത്മാവും അജനാണ്, ഭഗവാനെയും ഇവിടെ അജനാന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടും ഒന്നല്ലേ എന്നൊരു തെറ്റിദ്ധാരണ വരും. പക്ഷേ ജീവാത്മാവ് ഭൗതികമായ കെട്ടുപാടുകളിൽ പെട്ടുപോകാറുണ്ട്. ഭഗവാൻ ഒരിക്കലും അങ്ങനെ പെടാറില്ല അല്ലെ. നമ്മൾ ഈ ഭൗതിക ശരീരം എടുക്കും, പക്ഷെ ഭഗവാന്റെ ശരീരം മാറ്റമില്ലാത്തതാണ്. ഭഗവാന്റെ ശരീരം മാറ്റമില്ലാത്തതാണ്. ഈ ഭൗതിക ലോകത്തിൽ അവതരിക്കുമ്പോഴും അദ്ദേഹം അജനായി തന്നെ ഇരിക്കും. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമ്മൾ ഈ ശരീരം മാറി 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 പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ ഭഗവാൻ ഭൗതിക ലോകത്തിൽ വരുമ്പോഴും ആ ഭഗവാന്റെ ശരീരവും ആത്മാവും മനസ്സും എല്ലാം ഒന്ന് തന്നെയായിരിക്കും, അതീന്ദ്രിയമായിരിക്കും. അദ്ദേഹം അജനായി തന്നെ ഇരിക്കും. അതുകൊണ്ട് ഭഗവാൻ അധമമായ ഭൗതിക ശക്തിക്ക് അധീനനല്ലെന്നും തന്റെ അന്തരംഗ ശക്തിയാൽ സദാ ഉത്കൃഷ്ട ശക്തിയിലാണെന്നും 4-ാം അധ്യായത്തിൽ പറയുന്നു. ഇനി അടുത്ത പാരഗ്രാഫില്, 3-ാമത്തെ പാരഗ്രാഫില് വേത്തി ലോക മഹേശ്വരം എന്ന് പറയുന്നുണ്ട്. എന്താണ് ആ വാക്ക് പറയുന്നത്? പ്രപഞ്ചത്തിലെ സർവഗ്രഹ വ്യൂഹങ്ങൾക്കും പരമാധികാരി ശ്രീകൃഷ്ണ ഭഗവാനാണ്. കാരണം സൃഷ്ടിക്ക് മുമ്പ് അദ്ദേഹമുണ്ട്, സൃഷ്ടിക്ക് ശേഷം ശേഷവും മുമ്പും എല്ലാം അദ്ദേഹമുണ്ട് അല്ലെ. അപ്പം സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തനുമാണ് അദ്ദേഹം. ഭൗതിക ലോകത്തിലെ സൃഷ്ടികളാണ് എല്ലാ ദേവഗണങ്ങളും. കൃഷ്ണനെ സംബന്ധിച്ചാകട്ടെ അദ്ദേഹത്തിന്റെ സൃഷ്ടിച്ചതായി കൃഷ്ണനെ ആര് സൃഷ്ടിച്ചു അത് നമ്മൾ കേട്ടിട്ടില്ല. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവതകൾ അവരെയെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതായിട്ട് അറിയാം. പക്ഷേ ഭഗവാനെ ആര് സൃഷ്ടിച്ചു എന്നുള്ളത് ആരും കേട്ടിട്ടില്ല. അപ്പൊ ഭഗവാന് തുടക്കമില്ലാത്തവനാണ് അല്ലെ. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരെല്ലാം സൃഷ്ടാവാകയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ശ്രീകൃഷ്ണൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണ്. ഹരേ കൃഷ്ണ മാതാജി. ശ്രീകൃഷ്ണൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണെന്ന് അറിയുന്നവർക്ക് വേഗത്തിൽ പാപഫലങ്ങളിൽ നിന്നെല്ലാം മോചനം കിട്ടും. ഭഗവാനെ അറിയണമെങ്കിൽ ഒരാൾ പാപകർമ്മ മോചിതനായിരിക്കണം. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ച പ്രകാരം ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയുകയുള്ളൂ. മറ്റു വഴികളിലൂടെ അത് സാധ്യമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ അറിയാൻ കഴിയൂ. കൂടാതെ ഇവിടെ പറയുന്നുണ്ട് ഭഗവാൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണെന്ന് അറിയുമ്പോൾ എല്ലാ പാപത്തിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. അടുത്ത പേജിൽ നോക്കിയാൽ നമുക്കൊരു ക്വസ്റ്റ്യൻ കാണാം. കൃഷ്ണൻ ദേവകി പുത്രനാണല്ലോ, എങ്ങനെ അദ്ദേഹം അജനാകും അല്ലെ? ഇത് സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ദേവകിയുടെ പുത്രനായിട്ട് അദ്ദേഹം എങ്ങനെ അജനായി എന്ന്. എന്താണ് അതിന്റെ ഉത്തരം? ദേവകി വസുദേവന്മാർക്ക് ഭഗവാൻ പ്രത്യക്ഷനായത് എങ്ങനെയാണ്? സാധാരണ ഒരു ജീവാത്മാവ് ജനിക്കുന്ന പോലാണോ ജനിച്ചത്? അതേ ഏത് രൂപത്തിലാണ് വന്നത്? ചതുർബാഹു രൂപത്തിലാണ് അല്ലെ, ആദിമ രൂപം. അവിടെ ഇവിടെ പറയുന്നുണ്ട് ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായി അല്ല ജനിച്ചത്, തന്റെ ആദിമ രൂപത്തിലാണ് ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. പിന്നീട് സാധാരണമായ ശിശുരൂപം കൈക്കൊള്ളുകയാണ് ചെയ്തത്. അപ്പം ഭൗതിക ലോകത്തിൽ ശുഭങ്ങളും അശുഭങ്ങളും എന്നത് കേവലം മനോഭാവന അത്രേ. ഈ ഭൗതിക ലോകത്തിൽ എന്താണ്? ഒന്നും ശുഭമായിട്ടില്ല അല്ലെ. ശുഭം എന്നുള്ള ഒരു സംഭവം ഭൗതിക ലോകത്തില്ല. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് തന്നെ അശുഭമാണ്. ഇവിടെയുള്ളതെല്ലാം അശുഭമാണ്. നമ്മളെല്ലാം നമുക്ക് തോന്നുന്നതാണ് ഇതെല്ലാം ശുഭങ്ങളാണെന്ന്. വാസ്തവത്തിൽ കൃഷ്ണാവബോധത്തോടെ ഭക്തിപൂർവം ചെയ്യുന്ന കർമ്മങ്ങളിലേ യഥാർത്ഥ ശുഭത്വമുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ ശുഭങ്ങളാകണമെന്നുണ്ടെങ്കിൽ നാം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കണം. വിശ്വാസ്യനായ ഒരു ആത്മീയ ആചാര്യനിൽ നിന്ന് ഉപദേശങ്ങൾ ലഭിക്കണം. ഗുരു, സാധു, ശാസ്ത്ര ഇവർ നിർദ്ദേശിക്കുന്ന വഴി
ഒന്നുകൊണ്ട് മാത്രം ഈ പ്രാമാണികർക്ക് പരസ്പരം വൈരുദ്ധ്യമില്ല. ഈ ഗുരു സാധു ശാസ്ത്രങ്ങൾ എന്ത് പറയുന്നോ അതനുസരിച്ച് നമ്മൾ ഭക്തി ചെയ്യണം, അല്ലെ? അപ്പോ ഇവിടെ പറയുന്നുണ്ട്, പൂർണ്ണമായി ഭക്തിയോടും സേവനത്തോടും കൂടി കൃഷ്ണാബോധത്തിലെ പ്രവർത്തനങ്ങളെയാണ് യഥാർത്ഥ ഐശ്വര്യം ആശ്രയിക്കുന്നത്. അതിനാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ശുഭകരമാകണമെങ്കിൽ പരമേശ്വരന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കണം. അത്തരം നിർദ്ദേശങ്ങൾ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ആധികാരിക ഗ്രന്ഥങ്ങളിലോ വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവിൽ നിന്നോ നൽകുന്നതായിരിക്കും. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന 4-5 ശ്ലോകങ്ങളില് ഭഗവാൻ ഓരോ ഗുണങ്ങൾ, എല്ലാ ഗുണങ്ങളുടെ ഉത്ഭവം ഭഗവാനാണ് എന്ന് പറയുകയാണ്. എല്ലാ ഗുണങ്ങളുടെയും ഉത്ഭവം. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? കഴിഞ്ഞ 2 ശ്ലോകത്തില് ഈ ദേവന്മാരുടെയും അല്ലെ ഋഷികൾക്കും അവരുടെയൊക്കെ ഉത്ഭവം ഭഗവാനാണെന്ന് പറഞ്ഞു. ഈ ഒരു ജ്ഞാനം കിട്ടിയാൽ നമ്മളുടെ പാപമെല്ലാം മുക്തനാകും എന്നും പറഞ്ഞു. 4-5 ശ്ലോകത്തിൽ പല ഗുണങ്ങളുടെ ഉത്ഭവം. അപ്പൊ ഈ 4-5 ശ്ലോകം ഒന്ന് ചൊല്ലാമോ? ഇതുവരെ ചൊല്ലാത്തവരെ, അൺമ്യൂട്ട് ചെയ്യാത്തവരെ ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. കൃഷ്ണ. ബുദ്ധിജ്ഞാനമ സമ്മോഹ ക്ഷമാ സത്യം തമഃ ശമഃ സുഖം ദുഃഖം ഭവോ അഭാവോ ഭയം ച ഭയമേവ ച. 5-മത്തെ അഹിംസ സമത തുഷ്ടിസ്തപോദാനം യശോയശഃ ഭവന്തി ഭാവാ ബോധാനാം മത്ത ഏവ കൃതജ്ഞതാഃ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 19 ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. ഈ ജീവാത്മാവിലുള്ള ഈ 19 ഗുണങ്ങളും ഞാൻ സൃഷ്ടിച്ചതാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ വ്യത്യസ്ത ഗുണങ്ങൾ, നല്ലതോ ചീത്തയോ ആകട്ടെ, എല്ലാം കൃഷ്ണനാൽ സൃഷ്ടിച്ചതാണ്. കൃഷ്ണനിൽ ഇല്ലാത്തതായി യാതൊന്നും ഈ ഭൗതിക ലോകത്ത് പ്രകടമാകില്ല. കൃഷ്ണൻ ഈ ഗുണങ്ങളെല്ലാം എവിടെയാണ് പ്രകടിപ്പിക്കുന്നത്? പ്രപഞ്ചത്തിലുടനീളം മനുഷ്യ സമൂഹത്തിലും ദേവന്മാരുടെ സമൂഹത്തിലും ഇത് പ്രകടിപ്പിക്കുന്നു. ആർക്ക് വേണ്ടിയാണ് ഇവ സൃഷ്ടിച്ചത്? കൃഷ്ണാവബോധത്തിൽ ഇവിടെ കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്കായി കൃഷ്ണൻ സൃഷ്ടിക്കുന്നു. എന്നാൽ വ്യക്തി ഉള്ളിൽ നിന്ന് വികസിപ്പിക്കേണ്ടതുണ്ട്. ഭക്തി നിർഭരമായ സേവനത്തിലൂടെ ഒരാൾ സ്വയമേവ എല്ലാ നല്ല ഗുണങ്ങളും വികസിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഈ ഗുണങ്ങളൊക്കെ സൃഷ്ടിച്ചത് എന്തിനാണ്? നമ്മൾ കൃഷ്ണാബോധത്തിൽ മുന്നേറാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ ഓരോ വ്യക്തികളുടെയും കടമയാണ് ഈ ഗുണങ്ങൾ വികസിപ്പിക്കുക. അപ്പൊ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഭക്തിയുത സേവനം, നാമം ജപിക്കുക, മറ്റു സേവനങ്ങൾ, ഭക്തിയുത സേവന സാധന നന്നായിട്ട് ചെയ്യുമ്പോൾ ക്രമേണ ഈ ഗുണങ്ങൾ നമ്മളുടെ ഉള്ളിൽ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ 19 ഗുണങ്ങൾ? ആദ്യത്തത് ബുദ്ധി. ഇതിന്റെ നോക്കിക്കേ, ഭാവാർത്ഥം നോക്കുമ്പോൾ 2-3 പേജുണ്ട്. അത് മറ്റൊന്നുമല്ല, ഓരോന്നും പ്രഭുപാദർ ഓരോ പാരഗ്രാഫിലായിട്ട് പറയുന്നതാണ്. ആദ്യത്തെ പാരഗ്രാഫിലെ ഭാവാർത്ഥത്തിൽ നോക്കുമ്പോൾ ബുദ്ധി എന്നത് വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവ്, അതാണ് ബുദ്ധി. അപ്പൊ ആ ബുദ്ധിയെ കുറിച്ചാണ് ആദ്യത്തെ ആ ഒരു പാരഗ്രാഫില്. ബുദ്ധിയും ജ്ഞാനവും, ബുദ്ധിയും ജ്ഞാനത്തെ കുറിച്ചാണ് ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത്. അപ്പൊ ബുദ്ധി എന്താണ്? കാര്യങ്ങളെ അവയുടെ ശരിയായ കാഴ്ചപ്പാടിൽ വിശകലനം ചെയ്യുന്നതാണ് ബുദ്ധി. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആത്മാവ് ഏത്, ഭൗതിക വസ്തു ഏത്, ഇത് തമ്മിലുള്ള വ്യത്യാസം, ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ് ജ്ഞാനം. ഇനി അടുത്ത പാരഗ്രാഫില് അസമ്മോഹം പറയുന്നുണ്ട്. അസമ്മോഹം എന്ന് പറഞ്ഞാൽ സംശയത്തിൽ നിന്ന് മോചനം, സംശയമില്ലാതിരിക്കുക, അസമ്മോഹം. അതാണ് സംശയങ്ങളിൽ നിന്നും ഭ്രമങ്ങളിൽ നിന്നും
ഉള്ള മോചനം. സങ്കോചമില്ലാതെ ആധ്യാത്മിക ശാസ്ത്രം പഠിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ ഇല്ലാതാക്കാം. അതാണ് അവിടെ പറയുന്നത്, അസമ്മോഹം. ഇനി അടുത്തത് ഏതാണ്? സഹിഷ്ണുതയും ക്ഷമയും. അപ്പൊ ക്ഷമ എന്ന് പറയുന്നത് ഇവിടെ പറയുന്നുണ്ട്. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മാപ്പ് കൊടുക്കുക, മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ ക്ഷമിക്കുക, മറ്റുള്ളവരിൽ നിന്നും അപമാനവും അനാദരവും സഹിക്കാൻ ശീലിക്കണം. അതാണ് ക്ഷമ. അത് ഈ 532 പേജില് ആദ്യം കാണുന്ന ആ പാരഗ്രാഫിൽ ക്ഷമ കാണാം. കണ്ടോ? കുറച്ച് ഇറ്റാലിക്സിൽ എഴുതിയിട്ടുണ്ട്. ക്ഷമ, മാപ്പ് കൊടുക്കൽ പരിശീലിക്കേണ്ടതാണ്, മറ്റുള്ളവരുടെ ചെറിയ ചെറിയ പിഴവുകൾ പൊറുക്കുക. അടുത്തത് സത്യം. ഇത് കാണുന്നുണ്ടോ ഭാവാർത്ഥത്തിൽ ഈ വാക്കുകൾ? കാണുന്നുണ്ടല്ലേ? അടുത്ത 5ാമത്തെ ഗുണമാണ് സത്യം, സത്യസന്ധത. സത്യം എന്ന് വെച്ചാൽ വസ്തുതകളെ അന്യർക്ക് ഉപകരിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കുക, അല്ലെ? അന്യർക്ക് പ്രയോജനത്തിനായി വസ്തുതകൾ അവതരിപ്പിക്കുക. ചില വ്യക്തിപരമായ താല്പര്യങ്ങൾക്കായി സത്യത്തെ വളച്ചൊടിക്കരുത്. ഇവിടെ പറയുന്നുണ്ട്, നമ്മള് ഒരാൾക്ക് എന്താണ് സത്യം സത്യമായി പറയുക എന്ന് പറയുമ്പോൾ അവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ സത്യം അവതരിപ്പിക്കുക. മറ്റുള്ളവർക്ക് ഹിതകരമായ സത്യം മാത്രമേ പറയാവൂ. അതാണ് സാമൂഹ്യ മര്യാദ. സത്യം എന്നതല്ല, വാസ്തവം എന്തെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സത്യം വളച്ചൊടിക്കാതെ പറയണം. ഒരാൾ കള്ളനാണെങ്കിൽ അയാൾ കള്ളനാണെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് സത്യമാണ്. സത്യം ചിലപ്പോൾ അപ്രിയമായേക്കാം, എങ്കിലും അത് പറയാതിരിക്കരുത്. മറ്റുള്ളവരുടെ നന്മയ്ക്കായി വസ്തുതകളെ അതേപടി അവതരിപ്പിക്കുക എന്നതാണ് സത്യത്തിന്റെ നിർവചനം. ഇനി അടുത്ത ഗുണമാണ് ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം. അതാണ് ദമ. ദമ എന്ന് പറയുന്ന ശ്ലോകത്തിൽ ദമ എന്ന് പറയുന്ന വാക്കാണ് ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം. അത് അടുത്ത പാരഗ്രാഫിലുണ്ട്. ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭോഗങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് ഇന്ദ്രിയ സംയമനം. അനാവശ്യമായി വ്യക്തിഗത ആസ്വാദനത്തിന് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കരുത്. അതാണ് ഇന്ദ്രിയ നിയന്ത്രണം. ഇനി 7ാമത്തെ ഗുണം എന്ന് പറയുന്നത് ശമം, മനസ്സിന്റെ നിയന്ത്രണം. അനാവശ്യ ചിന്തകളിൽ നിന്ന് മനസ്സിനെ മാറ്റി നിർത്തണം. അതിനെ ശമം എന്ന് പറയുന്നു. ചിന്താശക്തിയുടെ ദുരുപയോഗം. പണത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയം ചെലവഴിക്കുക, മനുഷ്യന്റെ പ്രാഥമികമായ ആവശ്യകത മനസ്സിലാക്കാനും ആധികാരികമായി അവതരിപ്പിക്കാനും ചിന്താശേഷി ഉപയോഗിക്കണം. ഗുരു, സാധു, ശാസ്ത്രം എന്നിവയുമായി ചേർന്ന് ചിന്താശേഷി വളർത്തിയെടുക്കണം. അടുത്തത് സുഖം, സന്തോഷവും ദുരിതവും. സുഖ അസുഖ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സുഖ അസുഖ. അപ്പൊ സുഖം എന്ന് പറയുന്ന കൃഷ്ണാബോധത്തിന്റെ പുരോഗതിക്ക് അനുകൂലമായിട്ടുള്ള എന്തിനേയും സ്വീകരിക്കണം, പ്രതികൂലമായിട്ടുള്ളതിനെ ഉപേക്ഷിക്കണം. അതാണ് അനുകൂലമോ പ്രതികൂലമോ ആയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എപ്പോഴും പരിഗണിക്കുക. അതാണ് സുഖവും എന്ന് പറയുന്നത്. അടുത്തത് ഭവ. അടുത്ത ലാസ്റ്റ് കണ്ടോ, ഭവം എന്ന് പറയുന്നത് ആ പേജില് ലാസ്റ്റ്. ജനനം ശരീരത്തെ സംബന്ധിച്ചതാണെന്ന് മനസ്സിലാക്കണം. ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ജനന മരണം എന്നൊന്നില്ല. ഭഗവത്ഗീതയുടെ ആരംഭത്തിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം ആത്മാവിന് ജനനമോ മരണമോ ഇല്ല എന്നുള്ളതാണ് ഭവം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഏതാണ്? 10ാമത്തെ ഗുണമാണ് ഭയാഭയ. ഭയം, ഭാവിയെക്കുറിച്ചുള്ള വ്യാകുലതകളാണ് ഭയം. നമുക്ക് ഭയമില്ലാതിരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. കൃഷ്ണാബോധത്തിലൂടെ മാത്രമേ നമുക്ക് നിർഭയരാകാൻ സാധിക്കുകയുള്ളൂ. കൃഷ്ണാബോധത്തിൽ മാത്രമേ നിർഭയം സാധ്യമാകൂ. അപ്പൊ കൃഷ്ണാബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. എന്തുകൊണ്ടെന്നാൽ സ്വപ്രവർത്തികൾ കൊണ്ട് അയാൾ പരവ്യോമത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് നിശ്ചയമായും തിരിച്ചു പോകും. അതുകൊണ്ട് അയാളുടെ ഭാവി ഭാസുരമാണ്. മറ്റുള്ളവർക്ക് തങ്ങളുടെ ഭാവി എന്തെന്ന് കൂടി അറിയില്ല. വരാൻ പോകുന്ന ജന്മത്തിന്റെ സ്ഥിതിയും അവർക്കറിയില്ല. അതുകൊണ്ട് അവർ നിരന്തരം ഉത്കണ്ഠാഭരിതരാകുന്നു. ഈ ആകുലതയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അതിനുള്ള ഉപായം എന്താണ്? കൃഷ്ണനെ കുറിച്ചുള്ള അറിവും
സദാ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്നതുമാണ്. അടുത്തത് അഭയവും പറഞ്ഞു അല്ലെ. അഭയവും ഇതിന്റെ ലാസ്റ്റ് ആ പാരഗ്രാഫിൽ ഭയം അഭയമാണ്. 533 പേജിൽ ആദ്യം കാണുന്ന പാരഗ്രാഫിൽ ഭയം അഭയം പറയുന്നുണ്ട്. ഇനി അടുത്ത പാരഗ്രാഫ് അഹിംസ. അഹിംസ എന്താണ്? മറ്റുള്ളവർക്ക് ക്ലേശമോ ആശയക്കുഴപ്പമോ ഉണ്ടാക്കുന്നതൊന്നും ചെയ്യാതിരിക്കലാണ് അഹിംസ. മറ്റുള്ളവരെ ദുരിതത്തിലും ആശയക്കുഴപ്പത്തിലും എല്ലാ ദുരിതത്തിലും ആക്കുന്നത് ഒന്നും ചെയ്യരുത്. അപ്പൊ ഏറ്റവും വലിയ അഹിംസ എന്താണ്? ആ ഒരു ജീവാത്മാവിനെ രക്ഷിക്കുക എന്നുള്ളത്. ആ മനുഷ്യ ശരീരത്തിൽ നിന്ന് ആ ജീവാത്മാവിനെ ഈ ഒരു ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാൻ ആയിട്ട് നമ്മൾ സഹായം ചെയ്യുന്നതാണ് അഹിംസ. മനുഷ്യ ശരീരത്തെ ശരിയായി ഉപയോഗപ്പെടുത്താൻ ഉതകുന്ന പരിശീലനം ജനങ്ങൾക്ക് നൽകണം. അതാണ് അഹിംസ. ഏതൊരു പ്രസ്ഥാനവും കമ്മീഷനും മനുഷ്യ ശരീരത്തെ ഹിംസിക്കുകയാണ് ചെയ്യുന്നത്. ഭാവിയിൽ ജനങ്ങളെ ആധ്യാത്മിക സുഖത്തിലേക്ക് നയിക്കാവുന്നതെന്തും അഹിംസയാണ്. ആത്മീയമായിട്ട് അവരെ രക്ഷിക്കുന്നതാണ് അഹിംസ. ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ചെയ്താൽ അതെല്ലാം എന്താണ്? ഭൗതികമായിട്ട് നമ്മൾ എന്ത് സഹായം ചെയ്താലും ആ ആത്മാവിനെ അത് സഹായിക്കുന്നില്ല. അപ്പൊ ആ ദുരിതങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതിക ദുരിതമല്ല. ആത്മാവ് ഈ ഭൗതിക ലോകത്ത് കിടന്ന് ദുരിതം അനുഭവിക്കുകയാണ്. അതിൽ നിന്ന് രക്ഷിക്കുന്നതാണ് അഹിംസ എന്ന് പറയും. അടുത്തത് സമചിത്ത, സമത. അത് അടുത്ത പേജിലുള്ള ഫസ്റ്റ് പാരഗ്രാഫിൽ സമത പറയുന്നുണ്ട്. സന്തുലിതാവസ്ഥ, രാഗദ്വേഷങ്ങളിൽ നിന്നുള്ള വിമുക്തി അല്ലെ, ഇതാണ് സമത. ആസക്തിയിൽ നിന്നോ വെറുപ്പിൽ നിന്നോ ഉള്ള സ്വാതന്ത്ര്യം. കൃഷ്ണാബോധത്തിന് അനുകൂലമായത് സ്വീകരിക്കും, പ്രതികൂലമായത് നിരസിക്കും. അടുത്തത് സംതൃപ്തി, അതിനെ തുഷ്ടി എന്ന് പറയും. സംതൃപ്തി അല്ലെങ്കിൽ തുഷ്ടി. അടുത്ത പാരഗ്രാഫിൽ കൃഷ്ണാബോധവാനായ ഒരു വ്യക്തിക്ക് തുഷ്ടി സംതൃപ്തിയാണ്. അനാവശ്യമായ പ്രവർത്തനങ്ങളിലൂടെ ഭൗതിക വസ്തുക്കൾ വീണ്ടും വീണ്ടും നേടിക്കൂട്ടാനുള്ള ആകാംക്ഷ പാടില്ല. ഭഗവത് അനുഗ്രഹത്താൽ ലഭിക്കുന്നത് എന്തായാലും അതുകൊണ്ട് തൃപ്തനാകണം. അതാണ് സംതൃപ്തി. അടുത്തത് തപസ്, സന്യാസവും തപസ്സും. അപ്പൊ ഈ ഇതില് തപസ് എന്ന് പറയുമ്പോ ഇവിടെ പറയുന്നുണ്ട്, ഉയർന്ന ലക്ഷ്യത്തിനായി സ്വമേധയാ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ സ്വീകരിക്കുക. ഉദാഹരണത്തിന് നേരത്തെ എഴുന്നേറ്റ് കുളിക്കുന്നു, പിന്നെ നമ്മൾ ഏകാദശി പോലെയുള്ള ദിവസങ്ങളിൽ ഉപവാസം എടുക്കുന്നു. ഇതൊക്കെ ഒരു തപശ്ചര്യയാണ്. അപ്പൊ അങ്ങനെയുള്ള ശാരീരിക ക്ലേശങ്ങൾ നമ്മൾ സഹിക്കണം. ദൃഢനിശ്ചയത്തോടെ കൃഷ്ണാബോധത്തിൽ മുന്നേറാൻ വേണ്ടി ദൃഢനിശ്ചയത്തോടെ ഈ ശാരീരിക ക്ലേശങ്ങളൊക്കെ സഹിച്ച് വൈദിക ആജ്ഞകൾക്ക് എതിരായോ അനാവശ്യമായോ ഉപവസിക്കുകയും ചെയ്യരുത്. വേദങ്ങൾ പറയുന്ന അനുസരിച്ച് ഉപവസിക്കുക. സ്വന്തം ഇഷ്ടപ്രകാരം അനാവശ്യമായിട്ട് ഉപവസിക്കാൻ പാടില്ല. വേദങ്ങളിൽ പറയാത്ത കാര്യങ്ങളിൽ സ്വന്തമായിട്ടുണ്ടാക്കി ഉപവസിക്കാൻ പാടില്ല. അതും ശ്രദ്ധിക്കണം. ചിലർ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപവസിക്കും അല്ലേ, അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊന്നും ഒരു തപസ്സായിട്ട് കണക്കാക്കില്ല. ശാസ്ത്രങ്ങൾ പറഞ്ഞ പ്രകാരം നമ്മൾ ശാരീരിക ക്ലേശങ്ങളൊക്കെ സഹിച്ച് കൃഷ്ണാബോധത്തിൽ മുന്നേറാൻ സഹായിക്കുന്ന കാര്യങ്ങൾ അതാണ് തപസ് എന്ന് പറയുന്നത്. അടുത്തത് ദാനം. അടുത്ത പാരഗ്രാഫിലാണ് ദാനം പറയുന്നത്. ഒരാൾ തന്റെ സമ്പത്തിൽ നിന്ന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. ഇതാണ് ദാനം. എന്താണ് നല്ല കാര്യം? കൃഷ്ണാവബോധാനുസരേണ പ്രവർത്തിക്കുന്നതാണ്. നല്ല ഒരു കാര്യം മാത്രമല്ല, ഉത്തമമായ കർത്തവ്യവുമാണ്. കൃഷ്ണൻ നല്ലവനാകയാൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ളതെല്ലാം നല്ലതാണ്. അതുകൊണ്ട് കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കാണ് ദാനം ചെയ്യേണ്ടത്. ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാണ് ബ്രാഹ്മണന് ദാനം ചെയ്യണം എന്ന് പറയുന്നത്? അവർ ഉത്കൃഷ്ടമായ ആധ്യാത്മിക ജ്ഞാന സമ്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. ഒരു ബ്രാഹ്മണൻ ജാനാതീതി ബ്രാഹ്മണൻ. അപ്പൊ ബ്രഹ്മത്തെ അറിയുന്നവനാണ് ഒരു ബ്രാഹ്മണൻ. ബ്രഹ്മത്തെ അറിയുന്ന തന്റെ ആയുഷ്കാലം മുഴുവൻ അർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ബ്രാഹ്മണർക്ക് എന്താണ്?
ധനം ആർജിക്കുന്നതിന് സമയം കിട്ടാറില്ല. അവരെപ്പോഴും പഠൻ പാഠൻ യജൻ യാചൻ ഇതാണ് ബ്രാഹ്മണർ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ജീവിത നിർവഹണത്തിന് വേണ്ടി അവർക്ക് നമ്മൾ ദാനം ചെയ്യുക. ആധ്യാത്മിക സേവനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ബ്രാഹ്മണർക്ക് നമുക്ക് ദാനം നൽകാവുന്നതാണ്. ഇനി വൈദിക സാഹിത്യം അനുസരിച്ച് സന്യാസിയും ദാനം വാങ്ങാൻ അർഹനാണ്. അല്ലെ, സന്യാസി എന്ന് പറയുമ്പോൾ വീട് തോറും ഭിക്ഷയ്ക്ക് ചെല്ലുന്നു. ശരിക്കും എന്തിനാണ് സന്യാസി വീട് തോറും പോകുന്നത്? ഭിക്ഷ വാങ്ങിക്കാനാണോ? ഭക്തി പ്രചരിപ്പിക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട്. കൃഷ്ണാബോധം ആ ഗൃഹസ്ഥർ ഗൃഹസ്ഥരായിട്ടുള്ളവർക്ക് അവർക്ക് പ്രയോജനം കൊടുക്കാൻ വേണ്ടിയാണ്. അല്ലെ, അജ്ഞാന നിദ്രയിൽ നിന്ന് ഗൃഹസ്ഥരെ ഉണർത്താൻ വേണ്ടിയാണ് സന്യാസി വീട് തോറും സഞ്ചരിക്കുന്നത്, അല്ലാതെ ദാനം വാങ്ങിക്കാൻ വേണ്ടിയല്ല. കുടുംബ ജീവിതത്തിൽ മുഴുകി ഇരിക്കുന്നവർക്ക് ആത്മീയ ജ്ഞാനം കൊടുത്ത് അവരെ കൃഷ്ണാബോധത്തിൽ ഉയർത്താൻ വേണ്ടിയാണ്. അതിനാൽ സന്യാസികൾക്കും ബ്രാഹ്മണർക്കും സത്കർമ്മം ചെയ്യുന്നതിനായി ദാനം ചെയ്യണം, അല്ലാതെ അനാവശ്യ പ്രവർത്തനങ്ങൾക്കല്ല ദാനം കൊടുക്കേണ്ടത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. പ്രശസ്തി, യശസ്. 16ാമത്തെ യശസ് അഥവാ പ്രശസ്തി. മഹാഭക്തനായി അറിയപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യൻ പ്രശസ്തനാകുന്നത്. അല്ലെ, ഇന്ന് പ്രശസ്തി എന്ന് പറഞ്ഞാല് ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വരും, വളരെ പ്രശസ്തരായിട്ടുള്ള. ആ പ്രശസ്തിയല്ല, ഒരു ഭക്തനാണ് ശരിക്കും പ്രശസ്തൻ എന്ന് പറയുന്ന, മഹാഭക്തനാവുക. 19 എന്ന് പറയുന്നത് സുഖം അസുഖം അങ്ങനെ വരുമല്ലോ, അതാണ് 19 വരുന്നത്. 8 എന്ന് പറയുന്ന സുഖം അസുഖമുണ്ട്. പിന്നെ ഭയം അഭയം നിർഭയം, അത് 2 വരുന്നുണ്ട്. അങ്ങനെയാണ് 19 വരുന്നത്. അല്ലാതെ മെയിൻ ആയിട്ട് 16 ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധത്തിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഭഗവാൻ ഈ ഗുണങ്ങളെല്ലാം സൃഷ്ടിച്ചു. എന്നാൽ ആളുകൾ സ്വയം ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. പരമപുരുഷന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാളിൽ ഭഗവത് നിശ്ചയത്താൽ എല്ലാ സദ്ഗുണങ്ങളും സജ്ജമാകും. നന്മയായാലും തിന്മയായാലും ശരി, നാം കാണുന്നത് എന്തും കൃഷ്ണനിൽ നിന്നുളവായതാണ്. കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. എല്ലാം വെവ്വേറെ സ്ഥിതി ചെയ്യുന്നുവെന്ന് നമുക്കറിയാമെങ്കിലും എല്ലാം കൃഷ്ണനിൽ നിന്ന് ഉത്ഭവിക്കുന്നുവെന്നും നാം മനസ്സിലാക്കണം. അപ്പോൾ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങള്, ഈ ഗുണങ്ങള്, ഇത്രയും ഗുണങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. അല്ലെ, ഈ ഗുണങ്ങളുടെ എല്ലാം സൃഷ്ടി താനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി അടുത്തത് ഭഗവാൻ പറയാൻ പോകുന്നത് ജനസംഖ്യയുടെ വംശാവലിയുടെ സംഗ്രഹം പറയുകയാണ് ഭഗവാൻ 6ാമത്തെ ശ്ലോകത്തിൽ. മഹർഷയാ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മനസാ ജാതാ യേശാം ലോക ഇമാ പ്രജ. ശ്രേഷ്ഠരായ 7 ഋഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പോ ആദ്യം ആരാണ് ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചത്? ഫസ്റ്റ് ജീവാത്മാവ് ബ്രഹ്മാവ്. പിന്നീട് ബ്രഹ്മാവിൽ നിന്ന് 4 പേര് ജനിച്ചു. ഫസ്റ്റ് മക്കള് ബ്രഹ്മാവ് സൃഷ്ടിച്ചത് 4 കുമാരന്മാര്. പിന്നീട് ബ്രഹ്മാവ് നമുക്കറിയാം 4 കുമാരന്മാര് ജനിച്ചു. പിന്നീട് രുദ്രൻ ജനിക്കുന്നു, അല്ലെ. അത് കഴിഞ്ഞിട്ട് ഈ 7 ഋഷികള് വരുന്നുണ്ട്. 7 മഹാമുനികൾ. 7 ഋഷികൾ എന്ന് പറയുമ്പോൾ കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജൻ. പിന്നെ മനുക്കൾ 14 മനു. അതില് സ്വയംഭുവ മനു, ഉത്തമ മനു, താമസ മനു, രൈവത മനു, ചക്ഷുഷ മനു, വൈവസ്വത മനു. ഈ നമ്മളുടെ ഈ യുഗത്തിൽ ഇപ്പം വൈവസ്വത മനുവിന്റെ കീഴിലാണ്. സാവർണി മനു, ബ്രഹ്മാവ് മനു, ലക്ഷ്മി രുദ്ര സാവർണി മനു, ദേവ സാവർണി മനു, ഇന്ദ്ര സാവർണി മനു. ഇങ്ങനെ 14 മനു
അപ്പം കൃഷ്ണൻ എന്ന് പറയുന്ന ആരായിരിക്കും? ബ്രഹ്മാവ് പിതാമഹനാണെങ്കിൽ കൃഷ്ണൻ ആരായിരിക്കും? പ്രപിതാമഹ. പ്രപിതാമഹ അല്ലെ? ബ്രഹ്മാവ് പിതാമഹൻ എന്ന് പറഞ്ഞാൽ മുത്തശ്ശനാണെങ്കിൽ ആ മുത്തശ്ശന്റെ പിതാവാണ് കൃഷ്ണൻ. അത് ഈ ഭാവാർത്ഥത്തിലെ ലാസ്റ്റ് ലൈനിൽ പറയുന്നുണ്ട്. ബ്രഹ്മാവ് പിതാമഹൻ എന്നും കൃഷ്ണൻ പ്രപിതാമഹൻ എന്നും അറിയപ്പെടുന്നു. ഇത് ഭഗവത്ഗീത 11-ാം അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. 7-ാമത്തെ ശ്ലോകം എന്താണ് കൃഷ്ണന്റെ സ്ഥാനം അഭിനന്ദിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് ഈ ഒരു ശ്ലോകത്തിൽ പറയാണ്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ, എന്താണ് ബോധ്യപ്പെട്ടാലുള്ള ഗുണം എന്താണ്? കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ കൃഷ്ണന്റെ സ്ഥാനത്തെ അഭിനന്ദിക്കുന്നത് ആത്മസമർപ്പണത്തിലേക്ക് നയിക്കുന്നു. കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിലേക്ക് നമ്മളെ നയിക്കുകയാണ് ചെയ്യുന്നത്. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. ഈശ്വരൻ മഹാനാണെന്ന് ഏവർക്കും അറിയാം. എങ്ങനെയുള്ളതാണ് ആ മഹത്വം എന്ന് വിശദമായി അറിവില്ല താനും. അതിവിടെ വിവരിക്കുകയാണ്. പുരുഷനെ കുറിച്ചുള്ള അറിവാണ് ആത്മീയ പൂർണ്ണതയുടെ ഏറ്റവും ഉയർന്ന തലം. പരമാത്മാവിന്റെ വ്യത്യസ്തമായ ഐശ്വര്യങ്ങളെക്കുറിച്ച് ഒരാൾക്ക് ദൃഢമായി ബോധ്യപ്പെട്ടില്ലെങ്കിൽ അയാൾക്ക് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. പൊതുവെ ഭഗവാൻ വലിയവനാണെന്ന് ആളുകൾക്കറിയാം. പക്ഷെ എത്ര വലുതാണ് എന്ന് അവർക്ക് വിശദീകരിക്കാൻ അറിയില്ല. വിശദാംശങ്ങൾ ഇതാ: ഈശ്വരൻ എത്ര വലിയവനാണെന്ന് ഒരാൾക്ക് വസ്തുതാപരമായി അറിയാമെങ്കിൽ സ്വാഭാവികമായും അവനൊരു സമർപ്പണാത്മാവായി തീരുകയും ഭഗവാന്റെ ഭക്തി നിർഭയമായ സേവനത്തിൽ മുഴുകുകയും ചെയ്യുന്നു. പരമാത്മാവിന്റെ ഐശ്വര്യം വസ്തുതാപരമായി അറിയുമ്പോൾ അവന് കീഴടങ്ങുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഭഗവാന്റെ സ്നേഹനിർഭരമായ ഭക്തി സേവനത്തിൽ ഒരാളുടെ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് ഈ പ്രത്യേക അറിവുകളെല്ലാം ആവശ്യമാണ്. കൃഷ്ണൻ എത്ര മഹാനാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ ആരും അവഗണിക്കരുത്. കാരണം കൃഷ്ണന്റെ മഹത്വം അറിയുന്നതിലൂടെ ആത്മാർത്ഥമായ ഭക്തി സേവനത്തിൽ സ്ഥിരത കൈവരിക്കാൻ ഒരാൾക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ മഹത്വം നമ്മൾ എപ്പോഴും കേൾക്കണം, അത് മനസ്സിലാക്കണം. നമ്മൾ ആദ്യം കൺവിൻസ്ഡ് ആയിരിക്കണം. ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ആദ്യമൊക്കെ നമുക്ക് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? പലരും ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ ഭക്തിയൊക്കെ ചെയ്ത് നാമം ചെയ്തിട്ട് വല്ല പ്രയോജനം ഉണ്ടോ? ആ പ്രയോജനം ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കണം. നമ്മൾ ആരെയാണ് ഈ ആരാധിക്കുന്നത്? ഇത് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനാണ്. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിനല്ലാത്ത ഒന്നും ഈ ലോകത്തില്ല. എല്ലാത്തിന്റെയും നിയന്താവാണ്. നമ്മളെ എല്ലാവരുടെയും പിതാമഹനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഐശ്വര്യം എത്ര ആണെന്ന് മനസ്സിലാക്കിയാൽ പൂർണ്ണമായി നമ്മൾ അദ്ദേഹത്തിൽ ശരണാഗതി അടയും. ഭക്തിയുത സേവനം ചെയ്ത് ഈ ലോകത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ലോകത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അപ്പൊ ആ ഒരു വിശ്വാസം വരുന്നത് അദ്ദേഹത്തിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കണം. അദ്ദേഹം ആരാണ്? പൂർവികരുടെ എല്ലാം ആദിമ പിതാവാണ്. അപ്പൊ പ്രേമഭക്തി യുദ്ധ സേവനത്തിൽ താല്പര്യം വളർത്താനുള്ളതാണ് ഈ സവിശേഷ ജ്ഞാനമെല്ലാം. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. കണ്ടോ, ഭഗവാൻ ഇതൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിലോ നമുക്ക് ഭഗവാനിലോടുള്ള ഭക്തി ഉറപ്പിക്കാൻ സാധിക്കില്ലായിരുന്നു. ഭഗവാന്റെ ഐശ്വര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് സ്ട്രോങ് ആയിട്ട് നമ്മൾ കൺവിൻസ്ഡ് ആയി ഭഗവാനിൽ ദൃഢമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനിയാണ് നമ്മളുടെ ചതുശ്ലോകി ഭഗവത്ഗീത. ശുദ്ധമായ ഭക്തി ഭഗവത്ഗീതയുടെ സാരാംശമായിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, സംബന്ധജ്ഞാനം, അഭിധേയ പ്രയോജനം.
അതില് പ്രയോജനം. 8ാമത്തെ ശ്ലോകമാണ് സംബന്ധജ്ഞാനം, ഭഗവാനുമായിട്ടുള്ള ബന്ധം. ജീവാത്മാവ്, ഭഗവാൻ ആരാണ്, ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം. അടുത്തത് എന്താണ്? അഭിധേയ അഭിധേയ. 9. അതാണ് 9ാമത്തെ ശ്ലോകം, അഭിധേയ. അഭിധേയ എന്ന് പറയുമ്പോ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ആ സംബന്ധം മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അഭിധേയം. അടുത്തത് പ്രയോജനം, ഇത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, പ്രയോജനമാണ്. 10ഉം 11ഉം ശ്ലോകം പ്രയോജനമാണ്. സംബന്ധജ്ഞാനം 8, അഭിധേയം 9, 10, 11 പ്രയോജനം. അങ്ങനെ ഈ ചതുശ്ലോകി ഭഗവത്ഗീത എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ 4 ശ്ലോകങ്ങൾ മുഴുവൻ ഭഗവത്ഗീതയും സംഗ്രഹിക്കുന്നു. 10.8 കൃഷ്ണന്റെ ഐശ്വര്യങ്ങളെയും അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങളെ യഥാർത്ഥമായി അറിയുന്നതിന്റെ ഫലത്തെയും സംഗ്രഹിക്കുന്നു. ഒരാൾ അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തനാകുന്നു, ശുദ്ധമായ ഒരു ഭക്തൻ അദ്ദേഹത്തെ എങ്ങനെ ആരാധിക്കുന്നു എന്ന് 10.9 വിവരിക്കുന്നു. 10ഉം 11ഉം ശ്ലോകം സ്നേഹപൂർവമായ ആരാധനയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ പ്രത്യുപകാരം, ആ പ്രയോജനം, ഭഗവാൻ എന്ത് നമുക്ക് തരും നമ്മളെ ആരാധിക്കുമ്പോൾ, ആ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ, ആ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്ത് നമുക്ക് തരും എന്നുള്ളത് 10ഉം 11ഉം. ഈ വിഭാഗത്തിന്റെ പ്രായോഗിക പ്രയോഗം. ഭഗവാൻ കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം. ഇത് മനസ്സിലാക്കുന്നവൻ അദ്ദേഹത്തിന്റെ ഭക്തനായി തീരുകയും മനസ്സും ഹൃദയം അദ്ദേഹത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. തന്നിലേക്ക് വരാനുള്ള അറിവ് ഭഗവാൻ അവർക്ക് നൽകുന്നു. 8ാമത്തെ ശ്ലോകം. ഈ 4 ശ്ലോകവും കാണാതെ പഠിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് 2 പഠിക്കാനുള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ? ശ്ലോക ടെസ്റ്റിൽ ഇത് 4ഉം പഠിക്കാനുണ്ടോ? പഠിക്കാനില്ല, നോക്കിയില്ല. നോക്കിയില്ല. ഓക്കെ. 10ാമത്തെ ശ്ലോകം അധ്യായം നോക്കിയില്ല, അല്ലേ? ശരി. അപ്പൊ ചൊല്ലിക്കോളൂ 8ാമത്തെ ശ്ലോകം. ഇതുവരെ 8ാമത്തെ ശ്ലോകം പഠിക്കാനുണ്ട് മാതാജി. 8 ഉണ്ട്. എനിക്കൊന്ന് 8ഉം 9ഉം ആണെന്ന് തോന്നുന്നു. 8ഉം 10ഉം. 8ഉം 8ഉം 10ഉം. 10ഉം. ഓക്കെ. 8ഉം 10ഉം. 8, 9, 10, 11 ഇത് 4 പഠിക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പം ചൊല്ലിക്കോളൂ. 8ാമത്തത് ചൊല്ലിക്കോളൂ. അരീക്ഷണമാണ്, ഞാൻ ചൊല്ലട്ടെ. ചൊല്ലിക്കാം മാതാജി. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തെ മാം ബുധാഭാവ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ ആരാന്നുള്ളത് ആ സംബന്ധ ജ്ഞാനം. ഭഗവാൻ ആരാണ്? എല്ലാ ലോകങ്ങളുടെയും, ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടമാണ്. എല്ലാം എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഇതറിഞ്ഞാൽ അവര് സേവനത്തിൽ, അപ്പം ഒരു ഭക്തൻ എന്താണ്? സേവയാണ് ചെയ്യേണ്ടത്. ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം, ഭക്തൻ ഭഗവാന്റെ സേവകനാണ്. അങ്ങനെ അത് മനസ്സിലാക്കുമ്പോൾ ബുദ്ധിയുള്ളവൻ എൻ്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇനി ഇതിന്റെ ഭാവാർത്ഥം നോക്കിയാൽ നമുക്ക് കാണാം. എന്താണ്, പല ശാസ്ത്രങ്ങളില് പ്രൂഫ് പറയാണ് പ്രഭുപാദർ. ഇതില് അഥർവവേദത്തിൽ ഉൾപ്പെട്ട ഗോപാല താപന്യുപനിഷത്തില് കോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ മഹോപനിഷത്ത്, നാരായണോപനിഷത്ത്, മോക്ഷധർമ്മം, ഇങ്ങനെ പല ശാസ്ത്രങ്ങൾ കോട്ട് ചെയ്ത് വരാഹപുരാണം പറയുന്നത്, ഇതെല്ലാം കോട്ട് ചെയ്ത് പറയുന്നത് എന്താണ്? ഇതിന്റെ എല്ലാം ഉറവിടം ഭഗവാനാണ് എന്ന് വിത്ത് പ്രൂഫ് പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാണ്. അപ്പൊ കൃഷ്ണനെ കുറിച്ചുള്ള സത്യം ഒരാൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? എല്ലാറ്റിന്റെയും യഥാർത്ഥ ഉറവിടം എന്നിൽ നിന്ന്, ശാസ്ത്രത്തിൽ നിന്ന് സത്യസന്ധമായ ആധികാരികൾ വഴി കേട്ടാൽ മാത്രം, വേദങ്ങൾ നന്നായി പഠിക്കുകയും ഭഗവാൻ ചൈതന്യനെ പോലുള്ള ആധികാരികളിൽ നിന്ന് വിവരണങ്ങൾ നേടുകയും ചെയ്ത ഒരു പണ്ഡിതനും ഈ ഉപദേശങ്ങൾ എങ്ങനെ പ്രയോഗിക്കണമെന്നും അറിയുന്നവർക്കും ഈ സത്യം മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു വ്യക്തി ഒരിക്കലും ഇന്ദ്രിയപരമല്ലാത്ത വ്യാഖ്യാനങ്ങളാലോ വിഡ്ഢികളാലോ വ്യതിചലിക്കുകയില്ല.
അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ആ കറക്റ്റ് സോഴ്സിൽ നിന്ന് കേൾക്കുക. വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളുടെ അർത്ഥം പ്രഭുപാദർ വിവരിക്കുകയാണ്. ഇവിടെ പറയുന്നുണ്ട് അഥർവവേദത്തില് അഥർവവേദത്തിലുള്ള ഗോപാല തപനി ഉപനിഷത്തിൽ പറയുന്നു, കൃഷ്ണൻ ആദിയിൽ ബ്രഹ്മാവിന് അറിവ് നൽകി. അതാണ് യോ ബ്രാഹ്മണം വിദദാതിപൂർവം യോ വൈ വേദാംശ ഗാപയതി സ്മ കൃഷ്ണ. ആദ്യമായി ബ്രഹ്മാവിന് വേദജ്ഞാനം ഉപദേശിച്ചതും അത് പിന്നെ പിൽക്കാലത്ത് പ്രചരിപ്പിച്ചതും കൃഷ്ണൻ തന്നെ. അടുത്ത ഉപനിഷത്തില് പരമപുരുഷനായ നാരായണൻ ജീവസത്തകളെ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചു എന്ന് നാരായണോപനിഷത്ത് പറയും. അടുത്ത നാരായണോപനിഷത്താണ് പറഞ്ഞത്. പിന്നെ നാരായണോപനിഷത്തിൽ തന്നെ പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ് നാരായണാത് ബ്രഹ്മ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാദിന്ദ്രോ ജായതേ നാരായണാത് വസോ ജായതേ ദ്വാദശാഷ്ടുദ്രോ ജായതേ നാരായണ ദ്വാദശ ആദിത്യ നാരായണ ഏകാദശ രുദ്രോ. ഏകാദശ എന്ന് പറയുമ്പോൾ 10+1 11. ദ്വാദശ എന്ന് പറയുമ്പോൾ 10+2 12. അപ്പൊ ഇവിടെ പറയുന്നത് നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, പ്രജാപതി ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് അഷ്ടവസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാർ, 12 ആദിത്യന്മാർ ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് എന്ന് നാരായണ ഉപനിഷത്തിൽ ഇത് പറയുന്നു. ഇനി അടുത്തത് നാരായണ ഉപനിഷത്തിൽ തന്നെ ദേവകീ പുത്രനായ കൃഷ്ണനാണ് പരമപുരുഷൻ എന്നും പറയുന്നുണ്ട്. സൃഷ്ടിയുടെ ആരംഭത്തിൽ നാരായണൻ എന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു. മോക്ഷധർമ്മത്തിൽ കൃഷ്ണൻ പറയുന്നു, പിതൃപിതാക്കന്മാരും ശിവനും മറ്റുള്ളവരും അവനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവർക്കറിയില്ലെങ്കിലും അവർ അദ്ദേഹത്തിന്റെ ഭ്രമാത്മകമായ ഊർജത്താൽ ഭ്രമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇനി വരാഹപുരാണത്തിൽ പറയുന്നു പരമപുരുഷനായ നാരായണനിൽ നിന്ന് ബ്രഹ്മാവും പരമശിവനും ജനിച്ചു എന്ന്. അല്ലെ, അങ്ങനെ ഒരുപാട് പ്രൂഫ് ഇവിടെ പറയുന്നുണ്ട്. ഇനി ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 540 പേജില് കൃഷ്ണ ഭഗവാനാണ് എല്ലാ തലമുറകളുടെയും ഉത്ഭവസ്ഥാനം. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഭഗവാനാണ് എല്ലാ തലമുറകളുടെയും ഉത്ഭവസ്ഥാനം. അദ്ദേഹം എല്ലാറ്റിനും കാരണഭൂതൻ എന്നറിയപ്പെടുന്നു. കൃഷ്ണൻ പറയുന്നു, എല്ലാം എന്നിൽ നിന്ന് ജനിക്കുകയാൽ ഞാൻ എല്ലാറ്റിൻ്റെയും പ്രഭവസ്ഥാനമാണ്. എല്ലാം എനിക്ക് അധീനമാണ്. എനിക്കുപരിയായി ആരുമില്ല. കൃഷ്ണൻ ഒഴിച്ച മറ്റാരും പരമനിയന്താവല്ല. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ അപ്രകാരം മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരുന്നു. ആ ഭക്തനോട് താരതമ്യപ്പെടുത്തി നോക്കിയാൽ കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. ഒരു വിഡ്ഢി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനെ കരുതൂ. ഭഗവത്ഗീതയുടെ ആധികാരികങ്ങളല്ലാത്ത ഭാഷ്യങ്ങളെയും വ്യാഖ്യാനങ്ങളെയും എല്ലാം കൃഷ്ണാവബോധമുള്ളവർ തള്ളിക്കളയണം. അവർ വിഡ്ഢികളാൽ ഭ്രമിക്കപ്പെടാതെ നിശ്ചയദാർഢ്യത്തോടെ കൃഷ്ണാവബോധത്തിൽ മുഴുകണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ ഈ ഒരു ശ്ലോകത്തില് ഭഗവാനാണ് എല്ലാത്തിന്റെ ഉറവിടം എന്ന് ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് എന്ന വേദാരൂപം എന്ന് പറയുന്ന ഭഗവത്ഗീതയിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ പ്രഭുപാദർ അതാണ് ഇതെല്ലാം കോട്ട് ചെയ്തത്. ഓരോ ഉപനിഷത്തുകളിൽ കോട്ട് ചെയ്തിട്ടുള്ള ഈ ശ്ലോകങ്ങള് എല്ലാം തെളിവാണ്. പിന്നെ പുരാണം, വരാഹപുരാണം ഇവിടെ നമ്മൾ കണ്ടു അല്ലേ, മോക്ഷധർമ്മം, നാരായണോപനിഷത്ത്, ഗോപാല തപനി ഉപനിഷത്ത്, അങ്ങനെ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഉദ്ധരണി പറയുന്നു പരമപുരുഷൻ എല്ലാത്തിൻ്റെയും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണെന്ന് കണ്ടു. ഇനി അടുത്ത ശ്ലോകം ഇതാണ് അഭിധേയ അല്ലെ. അഭിധേയ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മള് എന്താ ചെയ്യേണ്ടത്? ഇത് ഈ ശ്ലോകം ചൊല്ലിക്കൊള്ളു. ഇതുവരെ ചൊല്ലിക്കൊള്ളു. മच्चित्ता मद्गद प्राणा बोधयन्ता परस्परं कथयन्तश्च मां नित्यं तुष्यन्ति चारमन्विത. എൻ്റെ വിവർത്തനം ശീലപ്രഭാതത്തിൽ എൻ്റെ
ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതരായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തിൽ ഒരു വാക്കുണ്ട്, പരസ്പരം. പരസ്പരം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്യോന്യം, അല്ലെ? ഇതേപോലെ പരസ്പരം എന്ന് പറയുന്ന വാക്ക് 3-ാമത്തെ അധ്യായത്തില് ഈ യജ്ഞത്തിന്റെ കാര്യം ഭഗവാൻ പറയുമ്പോൾ ജീവാത്മാവും ദേവന്മാരും, ഭൗതിക ലോകത്തുള്ള ജനങ്ങള് ദേവന്മാരുമായിട്ട് പരസ്പരം മ്യൂച്വൽ കോർപ്പറേഷൻ, അല്ലെ, യജ്ഞം ചെയ്യുമ്പോൾ മഴ പെയ്യുന്നു. അപ്പൊ അവരെല്ലാം മ്യൂച്വലി ഡിപ്പെൻഡന്റ് ആണ്. അതാണ് ആ പരസ്പരം. അപ്പൊ ഇവിടെയും മച്ചിത്ത മദ്ഗത, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി, അല്ലെ? പരസ്പരം എന്ന് പറയുന്നത് പ്രധാനമാണ്. ഈ നമ്മുടെ കലിയുഗ ധർമ്മം എന്താണ്? നാമജപമാണ്. കീർത്തനമാണോ സങ്കീർത്തനമാണോ അതോ ജപമാണോ? സങ്കീർത്തനം. എന്താണ് വ്യത്യാസം? ജപം, കീർത്തനം, സങ്കീർത്തനം, വ്യത്യാസം എന്താണ്? കീർത്തനം എന്ന് പറയുമ്പം കുറെ പേര് ചേർന്നിട്ട് ചെയ്യുന്നതാണ്. നമ്മളെ ജപം എന്ന് ഭക്തന്മാരെ പറയുമ്പോ ഒറ്റ ചെയ്യുന്നു. ജപം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാം, അല്ലെ? അപ്പൊ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ഭക്തിയുത സേവനത്തിൽ ഉയരാൻ സാധിക്കില്ല. അതാണ് ഈ ഒരു ശ്ലോകത്തിൽ ആ പരസ്പരം എന്നുള്ള വാക്ക്. നമുക്ക് ഡിവോട്ടി അസോസിയേഷൻ വേണം. നമ്മൾ സങ്കീർത്തന യജ്ഞമാണ് ഈ ഒരു യുഗത്തിൽ ചെയ്യേണ്ടത്. എല്ലാവരുടെ ചേർന്ന് നമ്മൾ നാമസങ്കീർത്തനത്തിൽ ഏർപ്പെടുക. അതുകൊണ്ടാണ് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സത്സംഗം കൂടണം. അപ്പം ഭക്തിയുത സേവനം ഒന്നിച്ച് നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. ഈ അല്ലാതെ ഒറ്റയ്ക്ക് ഒരിടത്ത് ഇരുന്ന് നമുക്ക് ഈ ഒരു കാര്യം പൂർണ്ണതയിൽ നമുക്ക് എത്താൻ സാധിക്കില്ല. ആ ഭക്തരുടെ അസോസിയേഷൻ പ്രധാനമാണ്. അതാണ് സങ്കീർത്തനം എന്ന് പറയുന്നത്. അപ്പൊ പരസ്പരം സംഭാഷണത്തിൽ, എന്നെക്കുറിച്ചുള്ള സംഭാഷണം ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി സംതൃപ്തിയും ആനന്ദവും ലഭിക്കുകയാണ്. അപ്പൊ ശുദ്ധ ഭക്തിയുടെ ലക്ഷണങ്ങൾ. കൃഷ്ണൻ അത്തരം ഭക്തരുടെ ജീവനും ആത്മാവുമായി മാറുന്നു. അവർ കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നതും ചർച്ച ചെയ്യുന്നതും നിരന്തരം ആസ്വദിക്കുന്നു. ഭക്തി സേവനത്തിന്റെ 2 ഘട്ടങ്ങളിലുള്ള ഭക്തർ. പ്രാഥമിക ഘട്ടം, അവർ സേവനത്തിൽ നിന്ന് തന്നെ അതീന്ദ്രിയ ആനന്ദം ആസ്വദിക്കുന്നു. പിന്നെ പൂർണ്ണത, മെച്യൂർ ആയിട്ടുള്ള ആ ഒരു ഘട്ടത്തിൽ എന്താണ്? അവർ എപ്പോഴും ദൈവസ്നേഹത്തിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ തന്റെ വാസസ്ഥലത്ത് പ്രദർശിപ്പിച്ച ഏറ്റവും ഉയർന്ന പൂർണ്ണത ആസ്വദിക്കുന്നു. അപ്പൊ ഭക്തിയിൽ തന്നെ 2 ഘട്ടം, സാധനാ ഭക്തരുണ്ട്, പിന്നെ അഡ്വാൻസ്ഡ് പ്രേമഭക്തിയിലുള്ള ഡിവോട്ടീസ് ഉണ്ട്, രാഗാനുഗ ഭക്തിക്കും ഒക്കെ ഉപരിയായിട്ടുള്ളത്. ആദ്യത്തെ സാധനാ ഭക്തർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഇത് നമ്മൾ സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് ആനന്ദം കിട്ടുക. പക്ഷേ നമ്മൾ ഭക്തി ചെയ്ത് അല്ലെ, ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ ഘട്ടത്തിലൊക്കെ എത്തുമ്പോഴെന്താണ്? അവിടെ ഭഗവാനെ നിരന്തരം അവർക്ക് ദർശിക്കാൻ കഴിയും. ഭഗവാന്റെ ആ സ്നേഹത്തിലാണ് അവർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പൂർണ്ണത ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ 2 ഘട്ടത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് ഇവിടെ പറയുന്നു. ചൈതന്യ ഭഗവാൻ അതീന്ദ്രിയമായ ഭക്തി സേവനത്തെ ഒരു ജീവിയുടെ ഹൃദയത്തിൽ ഒരു വിത്ത് വിതയ്ക്കുന്നതിനോട് താരതമ്യം ചെയ്യുന്നു. ഇത് മധ്യലീലയിൽ പറയുന്നതാണ്. അതാണ് ഭാവാർത്ഥത്തില് ആ 2ാമത്തെ പാരഗ്രാഫ് ഫുള്ള് ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ പറയുന്നത്. അതായത് ആദ്യം നമുക്കൊരു വിത്തുണ്ട്, അല്ലെ? ആ വിത്തിനെ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും നമ്മൾ വെള്ളം നനയ്ക്കണം. എങ്ങനെയാണ് ആ വിത്ത് നനയ്ക്കുക? ആ വിത്ത് കിട്ടുന്നത് തന്നെ അപൂർവമായിട്ടാണ്. ബ്രഹ്മാണ്ഡേ ഭ്രമിത്ത കോയി ഭാഗ്യവാൻ ജീവ ഗുരുകൃഷ്ണ പ്രസാദേവായ ഭക്തിലതാ ബീജ്, അല്ലെ? അനേകം ജീവജാലങ്ങൾ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കുന്നു. കുറച്ച് ഭാഗ്യശാലികളായിട്ടുള്ളവർക്കാണ് ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാൻ സാധിക്കുകയും അവർക്ക് ആ ഒരു അവസരം കിട്ടുകയും ചെയ്യും, ഭക്തിയിൽ വരാൻ അവസരം കിട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ അവരുടെ ഉള്ളിൽ ഒരു വിത്ത് വീണു. ഇനി ഈ വിത്ത് മുളയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിത്തിലെ വെള്ളം ഒഴിക്കണം, നനയ്ക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് മുളയ്ക്കില്ല. ആ നനയ്ക്കുന്ന വെള്ളം എന്താണ്? തിരുനാമജപവും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജപിക്കുക, കേൾക്കുക. അങ്ങനെ
വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ വിത്ത് മുളച്ച് കായ്കൾ വളരും. വിത്ത് വലുതായി അത് ഫലങ്ങൾ തരാൻ തുടങ്ങും. അപ്പൊ ആ ഫലം എന്താണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ആവരണത്തിലേക്ക് തുളച്ചു കയറുന്ന ബ്രഹ്മജ്യോതിയിലെത്തി കൂടുതൽ വളരുന്നു. അപ്പൊ ഇത് നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഗോലോക ചാട്ടിൽ കണ്ടില്ലേ, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആ ബ്രഹ്മാണ്ടം, ഓരോ ബ്രഹ്മാണ്ടവും ഇരുണ്ട ഒരു അണ്ഡമാണ്. അതിനെ തുളച്ചു കയറും. അതായത് ആ ബ്രഹ്മാണ്ടം കടന്ന് നമ്മൾ ബ്രഹ്മജ്യോതി വരെ എത്തുന്നു. അത് കഴിഞ്ഞിട്ട് അത് വീണ്ടും വളരും. അവസാന ലക്ഷ്യസ്ഥാനം ഏറ്റവും ഉയർന്ന ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിലെത്തി കൃഷ്ണനെ അഭയം പ്രാപിച്ച് അവിടെ സേവനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ക്രമേണ പഴങ്ങളും പൂക്കളും കായ്കളും ഒക്കെ വരുന്നു. അവിടെ ചെന്നിട്ട് നമ്മൾ ഇതിന് വെള്ളം ഒഴിക്കുന്ന നിർത്തുവോ? അവിടെ ചെന്ന് നമ്മൾ ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. ഇത് തന്നെ നമ്മൾ ആ നനയ്ക്കുന്നത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ഗോലോകത്ത് എത്തിയാൽ പോലും അവിടെ കൊണ്ടെല്ലാം നിർത്തുവല്ല, വീണ്ടും അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഒരാൾ ദൈവസ്നേഹത്തിന്റെ പൂർണ്ണമായി ലയിക്കുന്നു. ഭഗവാൻ ഇല്ലാതെ ഒരാൾക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. ഈ ഘട്ടത്തിൽ ഭക്തൻ ഭഗവാനുമായുള്ള സമ്പർക്കത്തിൽ അതീന്ദ്രിയ ഗുണങ്ങൾ കൈവരിക്കുന്നു. മത്സ്യത്തിന് വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ആ ഭക്തന് ഭഗവാൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നതാണ്. അതായത് ആ പ്രേമ ഭക്തിയിൽ എത്തുന്ന അവസ്ഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്രീമദ് ഭാഗവത പുരാണം അമലം യത് വൈഷ്ണവാനാം പ്രിയം. ശ്രീമദ് ഭാഗവതം കളങ്കരഹിതമായ പുരാണമാണ്. പരമഹംസരുടെ ശുദ്ധവും പരമോന്നതവുമായ ജ്ഞാനത്തെ വിവരിക്കുന്നതിൽ വൈഷ്ണവർക്ക് ഇത് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എന്താണ് ശ്രീമദ് ഭാഗവതം? ഭഗവാനും അവന്റെ ഭക്തനും തമ്മിലുള്ള അതീന്ദ്രിയ ബന്ധത്തെക്കുറിച്ചുള്ള അമൃത്. ശ്രീമദ് ഭാഗവതത്തിന്റെ മാനദണ്ഡം അല്ലെ? ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ കൈതവ ധർമ്മത്തെ ഉപരിയാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയിൽ നിന്ന് മുക്തനാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ആനന്ദം ഇതൊരു അതീന്ദ്രിയ ആഖ്യാനമാണ്. തിരിച്ചറിഞ്ഞ ആത്മാക്കൾ അത്തരം സാഹിത്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നു. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സഹവാസത്തിൽ ആനന്ദിക്കുന്നത് പോലെ ഒരു ഭക്തൻ ശ്രീമദ് ഭാഗവതം വായിക്കുമ്പോൾ ആ ആസ്വാദനം ലഭിക്കുന്നു. അതാണ് 9ാമത്തെ ശ്ലോകം. ഇനി 10ാമത്തെ ശ്ലോകം, വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. എന്താണ് പ്രയോജനം? നമ്മൾ ഇങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുന്നു അല്ലെ? നമ്മൾ ആ വിത്തിനെ വെള്ളം ഒഴിച്ച് ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടേയിരുന്നാൽ നമുക്ക് കിട്ടുന്ന പ്രയോജനം എന്താണ്? 10ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തേഷാം സകൃതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി യോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഹരേ കൃഷ്ണ. അപ്പൊ പ്രേമഭക്തിയോടെ എന്നെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം നൽകും. അപ്പൊ നമ്മൾക്ക് ആ ബുദ്ധി, ആ പ്രയോജനം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ നമുക്ക് ബുദ്ധി തരികയാണ്. അപ്പോ പ്രേമപൂർവം നമ്മൾ എങ്ങനെ നമുക്ക് ആ ഭക്തിയുടെ പ്രേമസ്ഥാനത്തൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നു പ്രേമപൂർവം ഭക്തി ചെയ്യുന്നവർക്ക് ബുദ്ധി കൊടുക്കും. അപ്പൊ ഒരു സാധക ഭക്തന് പ്രേമപൂർവം, പ്രീതിപൂർവകം അല്ലെ? ഭജതാം പ്രീതിപൂർവകം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഭക്തി ചെയ്യുക? ഒരു സാധകരായിട്ടുള്ള ഭക്തർക്ക് പ്രീതി എങ്ങനെ ചെയ്യാൻ പറ്റും? നമുക്ക് പ്രേമം ഒന്നും വന്നിട്ടില്ല. പ്രാക്ടിക്കലി നമ്മൾ ഒരു ഭക്തനെ സേവ ചെയ്യുന്നതിലൂടെ അതായത് നമ്മുടെ ഗുരു എന്താണോ പറഞ്ഞത് അത് ഒബീഡിയൻസ് ആണ് പറയുന്നത്. നമ്മുടെ ആത്മാർത്ഥത, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്യുന്നു. നമ്മളടുത്ത് ഗുരു പറഞ്ഞ നിർദ്ദേശങ്ങൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഗുരുവിനെ പ്രീതിപ്പെടുത്തും. അപ്പൊ ആ ഗുരുവിനെ പ്രീതിപ്പെടുത്തുകയാണ് ആ പ്രീതി. നമുക്ക് ഉള്ളിൽ ആ പ്രേമം വളർന്നില്ലെങ്കിലും ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ ഭഗവാൻ നമുക്ക് അതിൻ്റെ ആ ഒരു ബുദ്ധി തരികയാണ്. നമ്മൾ ചില ക്ഷേത്രങ്ങൾ കാണാം, ചില ഭക്തര് ഒട്ടും വളരെ ഗ്രാമപ്രദേശത്തിൽ നിന്നൊക്കെ വന്ന് അധികം എഡ്യൂക്കേറ്റഡ് ഒന്നും ആയിരിക്കില്ല. പക്ഷെ അവരുടെ ആത്മാർത്ഥമായിട്ട് അവർ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന്
ഭക്തിയിൽ പുരോഗമിച്ച് അവർക്ക് ഭക്തിയിലെ പല സ്റ്റേജുകൾ കടക്കാൻ സാധിക്കും. കാരണം അവരുടെ ആത്മാർത്ഥത കണ്ട് ഉള്ളിൽ ഭഗവാൻ അവർക്ക് ഭക്തിയിൽ ഉയരാനുള്ള ബുദ്ധി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മൾ സാധക ഭക്തരെ സംബന്ധിച്ച് ആത്മാർത്ഥമായിട്ട് അവര് ഗുരു സാധു ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നത് അനുസരിക്കും. ആത്മാർത്ഥമായിട്ട് അതനുസരിച്ച് ഭക്തിയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഭഗവാൻ നമുക്ക് ഭക്തിയിൽ ഉയരാനുള്ള ബുദ്ധി തരുന്നത്. കൃഷ്ണനെ മഹത്വപ്പെടുത്തുന്നതിലൂടെ ശുദ്ധമായ ഭക്തർ അനുഭവിക്കുന്ന ആനന്ദം 3 രീതികൾക്കപ്പുറമുള്ള ആത്മീയ ആനന്ദമാണ്. രൂപത്തിലും ഗുണത്തിലും ശക്തികളിലും ആനന്ദമായ കൃഷ്ണനെ ഈ ഭക്തർ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്? കൃഷ്ണൻ അവർക്ക് ബുദ്ധി നൽകുന്നു. മുമ്പത്തെ വാക്യത്തിൽ ഭക്തർ കൃഷ്ണനെ എങ്ങനെ ആരാധിക്കുന്നു എന്ന് വിശദീകരിച്ചു. ഈ ശ്ലോകത്തിൽ അടുത്ത ശ്ലോകത്തിലും കൃഷ്ണൻ തന്റെ ഭക്തരോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് വിവരിക്കുന്നു. മുൻ വാചകത്തിൽ നൽകിയിരിക്കുന്ന ശുദ്ധ ഭക്തരുടെ പ്രവർത്തനങ്ങൾ ഒരു ഭക്തനെ ഈശ്വര തലത്തിലേക്ക് തിരികെ നയിക്കുന്ന കൃഷ്ണന്റെ കാരുണ്യം ആകർഷിക്കുന്നു. അപ്പൊ ബുദ്ധിയോഗം, ഇവിടെ ബുദ്ധിയോഗവും ഭക്തിയോഗവും ഒന്ന് തന്നെയാണ്. അപ്പൊ എന്താണ് ബുദ്ധിയോഗം? കൃഷ്ണാബോധത്തിലെ പ്രവർത്തനം ഉയർന്ന ബുദ്ധിയുടെ അടയാളമാണ്. ബുദ്ധി എന്നാൽ അറിവ് എന്നും യോഗ എന്നാൽ നിഗൂഢ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിഗൂഢമായ ഉയർച്ച. അങ്ങനെ ഭൗതിക ലോകത്തിന്റെ കുരുക്കിൽ നിന്ന് ഒരാൾ പുറത്തു കടക്കുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം. പുരോഗതിയുടെ ആത്യന്തിക ലക്ഷ്യം കൃഷ്ണനാണ്. ഇതൊന്നും ജനങ്ങൾക്ക് അറിയുന്നില്ല. അതിനാൽ ഭക്തരുടെ കൂട്ടായ്മയും വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവും പ്രധാനമാണ്. ഇവിടെ പറയുന്നുണ്ട്, വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന് ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. ഇവിടെ പറയുന്നുണ്ട് നിരന്തരം, ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ്. 544 പേജില് ഫസ്റ്റ് പാരഗ്രാഫ്, നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിയും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകും. അപ്പൊ നമുക്ക് പ്രേമപൂർവം ഇല്ല, നമുക്ക് ആ ഒരു ബുദ്ധിശക്തി ഇല്ല, ആ ബുദ്ധി ഭഗവാൻ നമുക്ക് തരും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അത് നമ്മൾ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം നിർവ്യാജ്യം ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുക. അപ്പൊ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് പുരോഗതി വരാനുള്ളത് ഭഗവാൻ നമുക്ക് തരും. ഭഗവാൻ ആ അവസരം നമുക്ക് തരികയാണ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു 10ാമത്തെ ശ്ലോകം. ഇനി 11ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കൃഷ്ണൻ കരുണാപൂർവം അറിവിന്റെ വിളക്ക് കൊണ്ട് ഹൃദയത്തിലെ അജ്ഞാതത്തെ നശിപ്പിക്കുന്നു. തേഷാമേവാനുകമ്പാർത്ഥ മഹാമജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വധ. ഇവിടെ തേഷാം അനുകമ്പാർത്ഥം, അനുകമ്പാർത്ഥം എന്ന് പറഞ്ഞാൽ അനുകമ്പ കാണിക്കാൻ, അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജമ്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ അവരോട് ഭഗവാൻ അനുകമ്പ കാണിക്കുകയാണ്. നമ്മൾ ഭക്തിയുത സേവനം, നിർവ്യാജം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നാൽ നമുക്ക് ഭക്തിയിൽ വളരാനുള്ള ബുദ്ധി ഭഗവാൻ തരുന്നു. കൂടാതെ നമ്മളോട് അനുകമ്പ കാണിക്കുകയാണ് ഭഗവാൻ. നമ്മളുടെ ഉള്ളിലെ അജ്ഞാനമായിട്ടുള്ള ആ തമസിനെ, ഇരുട്ടിനെ മാറ്റി ജ്ഞാനദീപം തരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഭാവാർത്ഥത്തില് ആദ്യത്തെ പാരഗ്രാഫില് പ്രകാശാനന്ദ സരസ്വതിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലൊരു കോൺവെർസേഷൻ അല്ലേ നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിലുണ്ട്. അതില് മായാവാദികളാണ് പ്രകാശാനന്ദ സരസ്വതി. അപ്പൊ അദ്ദേഹം ചൈതന്യ മഹാപ്രഭു എപ്പോഴും നാമം ജപിക്കുന്ന കാണുമ്പോൾ ഇവര് പരിഹസിക്കും, പറഞ്ഞ് പരിഹസിക്കുകയാണ്. എന്താണ് പരിഹസിക്കുന്നത്? നിങ്ങളെല്ലാം സെന്റിമെന്റലിസ്റ്റ് അല്ലേ, എന്തിനാണ് എപ്പോഴും ഈ ശാസ്ത്രങ്ങളൊന്നും കൂടുതൽ പഠിക്കാതെ
വെറുതെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത് സെന്റിമെന്റൽ അല്ലേ? അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താണ് പറയുന്നത്? അതിവികാര ജീവിയാണ്. ഞാനൊരു അതെ, എൻ്റെ ഗുരു എന്നോട് പറഞ്ഞു ഞാനൊരു ബുദ്ധിയില്ലാത്തവനാണ്, അതുകൊണ്ട് നാമം ജപിച്ചാൽ മതി എന്ന് എൻ്റെ ഒരു ഗുരു പറഞ്ഞു. അങ്ങനെ നാമം ജപിച്ചു കഴിഞ്ഞ് എനിക്ക് കണ്ണിൽ നിന്ന് അശ്രുക്കളും ഒരു വികാരം വന്നു. അപ്പോൾ ആ ഗുരുവിൻ്റെ അടുത്ത് അങ്ങ് തന്ന ഈ നാമം ജപിച്ചതിന് ശേഷം എനിക്ക് തൊണ്ടയിടർന്നു, അല്ലെ, ആ ഒരു ശാരീരിക വികാരങ്ങൾ വരാൻ തുടങ്ങി. അപ്പൊ ഗുരു പറഞ്ഞു, നീ ആ നാമത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞു, ഇതാണ് ആ ആനന്ദം, അത് വല്ലാത്ത ആനന്ദം എനിക്ക് വരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് നാമം ജപിക്കണമെന്ന് പറയും അല്ലെ. ഞാൻ വലിയ പണ്ഡിതനൊന്നും അല്ല, എനിക്ക് ബുദ്ധിയൊന്നും ഇല്ല എന്ന് പറയുന്നു. പക്ഷെ പ്രകാശാനന്ദ സരസ്വതിക്ക് മനസ്സിലായി അദ്ദേഹം നിമായി പണ്ഡിതായിരുന്നു. അപ്പം ബുദ്ധി ഇല്ലാത്തത് കൊണ്ടല്ല, ഇതിലെന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ കാര്യങ്ങൾ പറയാൻ. അപ്പോ ആധ്യാത്മിക ഗുരുവിന്റെ സഹായം തേടാൻ കഴിഞ്ഞില്ലെന്ന് വരികിലും നിർവ്യാജമായ ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് സ്വഹൃദയസ്ഥനായ കൃഷ്ണൻ തന്നെ സഹായത്തിനെത്തും. ഇവിടെ മായാവാദ തത്വകർ എന്താണ്? അവർ തെറ്റായിട്ടുള്ള വിമർശനമാണ് ചെയ്യുന്നത്. യഥാർത്ഥ വസ്തുത എന്താണ്? പല പണ്ഡിതന്മാരും ഭക്തിയുടെ തത്വചിന്ത മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ തൻ്റെ ആത്മീയ ഗുരുവിന്റെ സാഹിത്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ ബുദ്ധിമുട്ടിയാലും ഉള്ളിലുള്ള ഭഗവാൻ തന്നെ അവർക്ക് ഭക്തിയിൽ വരാനുള്ള വെളിച്ചം കൊടുക്കും. ശുദ്ധ ഭക്തൻ ജീവിതത്തിന്റെ ഭൗതിക ആവശ്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടേണ്ടതില്ല. അന്ധകാരം നീങ്ങി ഭഗവാൻ പ്രസാദിക്കുമ്പോൾ എല്ലാം ഭഗവാൻ സ്വയം കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയുടെ ഉപദേശത്തിന്റെ സാരം. ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ ഭഗവാനിൽ പൂർണ്ണമായി കീഴടങ്ങി ശുദ്ധമായ ഭക്തി സേവനത്തിൽ മുഴുകുകയും ചെയ്യുന്ന ഒരു ആത്മാവായി മാറാൻ കഴിയും. ഭഗവാൻ ചുമതലയിൽ ഏൽക്കുമ്പോൾ ഒരുവൻ എല്ലാത്തരം ഭൗതിക പ്രശ്നങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തനാവുകയും ചെയ്യുന്നു. ഇതാണ് 10 മണി ആകുന്നു അല്ലേ? 12 തൊട്ട് 18 വരെയുള്ള ശ്ലോകങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് ഇനി ഇത്രയും പറഞ്ഞതിന് ശേഷം ഇനി അടുത്തത് പറയുന്നത് അർജുനൻ പൂർണ്ണമായി ഭഗവാനെ വിശ്വസിക്കുന്നു, ഭഗവാനെ അംഗീകരിക്കുകയാണ്, പരമപുരുഷനായിട്ട് അംഗീകരിക്കുന്ന ഭാഗമാണ് 12 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങൾ. അപ്പൊ ഈ ശ്ലോകം ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കാൻ പറ്റുമോ? ഇരിക്കാം. നോ പ്രോബ്ലം മാതാജി. മാതാജി പ്ലീസ്. മാതാജി ഓഫീസിൽ നിന്ന് വന്നിട്ട് ഭയങ്കര ടയേർഡാ മാതാജി, പ്ലീസ്. അല്ലല്ല, കുഴപ്പമില്ല മാതാജി. അങ്ങനെ ഉള്ളെങ്കിൽ ഞാനും അത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ 9:30 ആകുമ്പോ മാതാജി ഇറങ്ങിക്കോളൂ, പിന്നെ ഫ്രീ ആകുമ്പോ ഇത് കേട്ടാൽ മതി. രാവിലെ എഴുന്നേക്കാൻ പറ്റില്ല, അങ്ങനെ ഓക്കെ മനസ്സിലായി. കിടക്കാൻ പറ്റും. ബുദ്ധിമുട്ടുള്ളവര് നമുക്ക് എക്സിറ്റ് ആകാം, എന്നിട്ട് പിന്നീട്, കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടെ ടൈം കിട്ടും പഠിക്കാനായിട്ട്, സ്റ്റഡി ലീവ് കുറച്ചുകൂടെ കിട്ടും. ആ സമയത്ത് നമുക്ക് യൂട്യൂബിൽ കേട്ട് പഠിക്കാം. ഓക്കെ, എക്സിറ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു 9:30 ആകുമ്പോൾ ഇറങ്ങുന്നവർക്ക് ഇറങ്ങാം. കാരണം എനിക്ക് ടൈമിൽ ഇത് എടുത്തില്ല എന്നുള്ളെങ്കിൽ അടുത്ത ആഴ്ച തീർക്കാൻ പറഞ്ഞത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫുൾ ടൈം ഇരിക്കാൻ പറയുന്നില്ല. ഫ്രീ ആകുമ്പോൾ സമയം പോലെ നമുക്ക് യൂട്യൂബിൽ ക്ലാസ് കേൾക്കാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നമ്മൾ 12 തൊട്ടുള്ള ശ്ലോകം എന്ന് പറഞ്ഞാൽ അർജുനൻ ഭഗവാൻ കൃഷ്ണനെ പരമോന്നത സ്ഥാനത്ത് അംഗീകരിക്കുകയാണ്. അപ്പൊ ഇതുവരെ ഒരു ഫ്രണ്ട് എന്ന രീതിയിലൊക്കെ, ഒരു ഗുരു എന്നുള്ള രീതിയിലൊക്കെയാണ് കണ്ടത്. ഇനി പരമപുരുഷനാണ് ഭഗവാൻ എന്ന് ഇത്രയും കേട്ടപ്പോൾ അർജുനൻ അത് അംഗീകരിക്കുന്നു. അതാണ് അടുത്ത ശ്ലോകം. അർജുന ഉവാച പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം നാദിദേവമജം വിഭു ആഹുസ്ത്വാമൃഷയാ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്.
പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നിപ്പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്? കഴിഞ്ഞ ശ്ലോകത്തില് അല്ലെ പ്രധാനമായ വാക്യങ്ങൾ കേട്ട ശേഷം അർജുനൻ കൃഷ്ണനെ പരമാധികാരം മഹത്വപ്പെടുത്തുകയാണ്. കൃഷ്ണന്റെ വിഭൂതികളെ കുറിച്ച് കൂടുതൽ കേൾക്കാനുള്ള ആഗ്രഹങ്ങളും അർജുനൻ ഇനി പറയാൻ പോവുകയാണ്. അപ്പൊ ഈ ശ്ലോകം, ഈ ഇപ്പൊ പറഞ്ഞ 2 ശ്ലോകത്തില് പരമാത്മാവ് മായാവാദി തത്വചിന്തകർക്ക് അവസരം നൽകുന്നു. കാരണം പരമാത്മാവ് ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ഇവിടെ വ്യക്തമാണ് അല്ലെ. പരബ്രഹ്മ ചതുർശ്ലോകി ഭഗവത്ഗീത ശ്രവിച്ച ശേഷം കൃഷ്ണനെ പരമപുരുഷനായി അർജുനൻ അംഗീകരിച്ചതായി സൂചിപ്പിക്കുകയാണ്. അതാണ് പരബ്രഹ്മം എന്ന് പറയുന്നു. പരബ്രഹ്മം. പിന്നെ പരധാമം. അർജുനൻ സ്വീകാര്യത കേവലം ഒരു സുഹൃത്ത് മുഖസ്തുതി നൽകുന്നതല്ല എന്ന് കാണിക്കാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലേ. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, ഭഗവാന്റെ മറ്റ് ദേവന്മാരും അസിതൻ, ദേവലൻ, വ്യാസൻ, ഈ ഋഷിമാരും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങ് സ്വയം പറയുന്നു. അപ്പൊ ചിലര് നമ്മളെ സുഹൃത്താകുമ്പോ അവരെ കുറിച്ച് നമ്മൾ പുകഴ്ത്തി പറയും. പക്ഷെ ഞാൻ മാത്രമല്ല ഇത് പറയുന്നത്. ഇതിനു മുമ്പ് ഈ അസിതൻ, ദേവലൻ, ദേവർഷി, നാരദർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങും ഇത് തന്നെ പറയുന്നു എന്ന് അർജുനൻ പറയുന്നു. അർജുനൻ പറഞ്ഞ ഈ വാക്യങ്ങളിലെ ഓരോ വാക്കും വൈദിക ശാസ്ത്രജ്ഞരാൽ സ്വീകരിക്കപ്പെട്ടവയാണ്. കൂടാതെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് വിവിധ പരാമർശങ്ങൾ നൽകിക്കൊണ്ട് ശ്രീല പ്രഭുപാദർ കേനോപനിഷത്ത്, മുണ്ടകോപനിഷത്ത് ഇവയെല്ലാം ഉപനിഷത്തുകളെല്ലാം കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ അർജുനനും കൃഷ്ണനും തമ്മിൽ നല്ല ടേംസ് ആണല്ലോ. അതുകൊണ്ട് അർജുനൻ വെറുതെ പറയുന്നതല്ല, ഇതെല്ലാം വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാറ്റിനും ബാക്കിയുള്ളത് പരമമായ ബ്രഹ്മമാണ്. പരമേശ്വരൻ, അവനെ നിരന്തരം ചിന്തിക്കുന്നതിലൂടെ മാത്രമേ സാക്ഷാത്കരിക്കാൻ കഴിയൂ. വേദങ്ങൾ കൃഷ്ണനെ ഏറ്റവും പരിശുദ്ധനായി അംഗീകരിക്കുന്നു. മഹാമുനികൾ അംഗീകരിക്കുന്നു. അതാണ് ഭഗവാന്റെ ഉന്നത സ്ഥാനം. ഇപ്പോ അർജുനൻ ഇത് മനസ്സിലാക്കാൻ സാധിച്ചത് കൃഷ്ണന്റെ കനിവ് മൂലം അർജുനന് വൈദിക ജ്ഞാനത്തിന്റെ പിൻബലത്താൽ പരമസത്തമായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നു. കൃഷ്ണൻ തന്റെ ആത്മമിത്രമായതുകൊണ്ട് അർജുനൻ അദ്ദേഹത്തെ നിരപേക്ഷ തത്വമെന്ന്, പരമപുരുഷനെന്നും മറ്റും മുഖസ്തുതി പറയുന്നതല്ല എന്നും ഈ 2 ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം. അപ്പോ പരമ്പരാ സമ്പ്രദായത്തിലൂടെ സ്വീകരിക്കുക ഈ ജ്ഞാനം. സർവകലാശാല വിദ്യാഭ്യാസം കൊണ്ട് ശിക്ഷണ പിന്തുടർച്ചയില്ലാത്തതെയും ഭഗവത്ഗീത അറിയാൻ കഴിയില്ല. സർവകലാശാല വിദ്യാഭ്യാസത്തിന്റെ തെറ്റായ അഹങ്കാരത്തിന്റെ അടയാളം തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും കൃഷ്ണൻ ഒരു സാധാരണക്കാരനെന്ന ഉറച്ച ബോധ്യത്തിൽ ഒരാൾ നിൽക്കുന്നു. അപ്പൊ ഈ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം ആ പരമ്പരയിലൂടെ കിട്ടുക. അത് പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. നമ്മളൊരു സർവകലാശാല വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എത്ര വലിയ ബുദ്ധിമാനാന്ന് പറയും. യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച് PhD ഒക്കെ എടുത്ത വ്യക്തികളാണ്, വലിയ പ്രൊഫസേഴ്സ് ആണെന്ന് പറഞ്ഞാലും ഈ ഭഗവത്ഗീതയിലെ ഈ കാര്യം പറഞ്ഞാൽ അവരിത് അംഗീകരിക്കില്ല. ഈ ശ്ലോകങ്ങളൊക്കെ കേട്ടാൽ പോലും അവര് ഭഗവാനെ വെറും ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ളതിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കില്ല. എപ്പോഴും ഗുരുശിഷ്യ പരമ്പരാ സമ്പ്രദായത്തിലൂടെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സ്വീകരിക്കണം. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? അർജുനൻ പൂർണ്ണമായിട്ട് ഭഗവാനെ അംഗീകരിക്കുകയാണ്. വേറെ ആർക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ, ദേവന്മാർക്കോ അസുരന്മാർക്കോ കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ല. സർവമേതത്രിതം മന്യേ യന്മാം വദസി കേശവ നഹീതേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ദേവന്മാർക്കോ അസുരന്മാർക്കോ കൃഷ്ണനെ പരമാത്മാവായി പൂർണ്ണമായി അറിയാൻ കഴിയില്ല. കൃഷ്ണന് മാത്രമേ വെളിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അവിശ്വാസികൾക്കും അസുരന്മാർക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് ഈ ശ്ലോകം സ്ഥാപിക്കുന്നു. കൃഷ്ണനെ ദേവന്മാർ പോലും അറിയാത്തതിനാൽ ആധുനിക പണ്ഡിതന്മാരെ കുറിച്ച് എന്ത് പറയാനാണ്? പരമ്പരയുടെ പ്രാധാന്യം പറയുന്നുണ്ട്. ഭഗവത്ഗീത പരമ്പര സമ്പ്രദായത്തിൽ മനസ്സിലാക്കണം.
ആത്മാവിനെ അനുകരിക്കുക. കൃഷ്ണൻ പറയുന്നതെല്ലാം അർജുനൻ സ്വീകരിച്ചത് അനുകരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അർജുനൻ എങ്ങനെ സ്വീകരിച്ചോ അതുപോലെ നമ്മളും അർജുനന്റെ പാത പിന്തുടരുക. ഇതെല്ലാം കേട്ട് അർജുനൻ സ്വീകരിച്ച പോലെ പൂർണ്ണമായി നമ്മളും ഭഗവാനെ സ്വീകരിക്കുക. ഭഗവത്ഗീതയുടെ സാരാംശവും കൃഷ്ണനാണ് ആദിനാരായണനായ പരമപുരുഷനെന്നും നമ്മൾ മനസ്സിലാക്കുക. ഇനി 15ാമത്തെ ശ്ലോകം. സ്വയമേവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവേന ഭൂതേശ ദേവദേവാ ജഗത്പദേ. അർജുനന്റെ ആ സാക്ഷാത്കാരമാണ്. ഭഗവാൻ കൃഷ്ണന് മാത്രമേ തന്റെ ആന്തരിക ശക്തിയാൽ തന്നെ തന്നെ പൂർണ്ണമായി അറിയാൻ കഴിയൂ എന്നുള്ളത്. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ പരമസത്യമായ കൃഷ്ണനെ എങ്ങനെ മനസ്സിലാക്കാം? ഭഗവത്ഗീത കൃഷ്ണനിൽ നിന്നോ അദ്ദേഹത്തിന്റെ ഭക്തിബന്ധമുള്ള ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ മാത്രം സ്വീകരിക്കുക. അർജുനൻ അദ്ദേഹത്തിന്റെ അനുയായികളും. എങ്ങനെയാണ്? അർജുനൻ നേരിട്ട് കൃഷ്ണനിൽ നിന്ന്. പിന്നെ ബാക്കി വരുന്ന അനുയായികൾ എന്ന് പറയുമ്പോൾ അടുത്ത ജനറേഷൻ വരുന്നത് ആ ശിഷ്യ പരമ്പരയിലൂടെ മനസ്സിലാക്കുന്നു. മാനസിക ഊഹക്കച്ചവടക്കാരുടെ വ്യാഖ്യാനങ്ങൾ ഒഴിവാക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഒഴിവാക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അത് പാപമാണ് എന്ന് പറയുന്നു. കാരണം നമ്മൾ തെറ്റിലേക്ക് പോകും. ഭഗവാനെ പരമപുരുഷനായിട്ട് അംഗീകരിക്കില്ല. കൃഷ്ണനെ കുറിച്ചുള്ള സത്യം അർജുനന് തിരിച്ചറിവുകളാൽ സ്ഥാപിക്കപ്പെടുന്നു. പുരുഷോത്തമ കൃഷ്ണനെ പരമപുരുഷൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. പരമസത്യം മനസ്സിലാക്കാനുള്ള അവസാന ഘട്ടമാണ് ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. വദന്തി തത്വത്വിതസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത്തെ. ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മുക്തനായ മനുഷ്യൻ പോലും വ്യക്തിത്വമില്ലാത്ത സവിശേഷത അല്ലെങ്കിൽ പരമാത്മാവിന്റെ സവിശേഷത തിരിച്ചറിഞ്ഞു. എന്നാൽ ഭഗവാന്റെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. ചിലപ്പോൾ വ്യക്തിത്വമില്ലാത്തവർ കൃഷ്ണനെ ആധികാരികമായി അംഗീകരിക്കുന്നു. എന്നിട്ടും അദ്ദേഹത്തെ പുരുഷോത്തമനായി മനസ്സിലാക്കാൻ കഴിയില്ല. ഇനി ഇവിടെ പറയുന്ന ഭൂതഭാവന, ഭൂതേശ, ദേവദേവ, ജഗത്പദേ, ഈ 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭൂതഭാവന, എന്നിട്ടും കൃഷ്ണനെ എല്ലാ ജീവജാലങ്ങളുടെയും പിതാവായി മനസ്സിലാക്കാൻ കഴിയില്ല. അതിനാൽ കൃഷ്ണനെ ഭൂതഭാവന എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഭൂതഭാവന, എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനം. ഭൂതേശ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളുടെയും പരമോന്നത ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിയന്താവ്. ഈ എല്ലാ ജീവജാലങ്ങളുടെയും നിയന്താവ്. ദേവദേവ, എല്ലാ ദേവതകളുടെയും യഥാർത്ഥ ആരാധ്യനുമായ ദൈവം. ജഗത്പതി, എല്ലാത്തിൻ്റെയും പരമോന്നത ഉടമ. അപ്പൊ ഈ 4 രീതിയിലാണ് അഭിസംബോധന ചെയ്ത. ഭൂതഭാവന, ഭൂതേശ, ദേവദേവ, ജഗത്പതി. ഭൂതഭാവന എല്ലാത്തിന്റെ ഉത്ഭവസ്ഥാനം, ഭൂതേശ എല്ലാത്തിന്റെ ഈശ്വരൻ, ദേവദേവ ദേവന്മാരുടെയും ദേവൻ, ജഗത്പതേ ഹേ ജഗത്പതേ ഈ ജഗത്തിന്റെ എല്ലാം പ്രപഞ്ചത്തിന്റെ നാട്. 16ാമത്തെ ശ്ലോകം. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി അർജുനൻ എന്താന്ന് പറഞ്ഞാല് അർജുനന് രുചി കൂടുകയാണ്. വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ പറയും, സാധാരണ ഇപ്പൊ ഒരു ദുര്യോധനന്റെ അടുത്താണ് ഈ ചതുശ്ലോകി ഭഗവത്ഗീതയൊക്കെ പറഞ്ഞെങ്കിൽ ദുര്യോധനൻ എന്തായിരിക്കും? മതി ഇത് നിർത്തിയിട്ട് വേറെ വല്ലതും പറയാൻ പറയും. പക്ഷെ ഇവിടെ അർജുനന് ഭഗവാനെ കുറിച്ച് കേട്ടങ്ങ് എക്സ്റ്റസിയിലായി. അപ്പൊ അർജുനൻ വീണ്ടും ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, ഇനിയും പറയൂ. ഈഗർനെസ് കൂടുതൽ കേൾക്കാനായിട്ട്. കൃഷ്ണനിൽ അങ്ങ് അത്രയും അബ്സോർബ്ഡ് ആയി. അർജുനൻ ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? കുരുക്ഷേത്ര ഭൂമിയിൽ യുദ്ധം ചെയ്യാൻ നിൽക്കുകയാണ് അർജുനൻ. പക്ഷെ താൻ യുദ്ധം ചെയ്യാൻ നിൽക്കുകയാണ് എന്നുള്ളതെല്ലാം മറന്ന് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് വീണ്ടും കേൾക്കാനുള്ള ആഗ്രഹം വർദ്ധിച്ചു. അപ്പൊ ഈ ശ്ലോകത്തിൽ അർജുനൻ പറയുന്നു, വക്തുമർഹസ്യ ശേഷേണ ദിവ്യാത്മവിഭൂതയാ യാഭിർവിഭൂതിഭിർലോകാ നീമാം സ്വം വ്യാപതിഷ്ഠസി. ഈ ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. വീണ്ടും പറഞ്ഞു തരാനായിട്ട് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. കൃഷ്ണനെ കുറിച്ച് ഉള്ള തന്റെ അറിവിൽ അദ്ദേഹം ഇതിനകം സംതൃപ്തനാണ്. കൃഷ്ണന്റെ കൃപ നേടിയിരിക്കുന്നു. കൃഷ്ണന്റെ കൃപയാൽ അർജുനന് വ്യക്തിപരമായി അനുഭവ പരിചയവും ബുദ്ധിയും അറിവും ഈ പ്രവർത്തികളിലൂടെ ഉണ്ടായിരിക്കാം.
അതിനാൽ അയാൾക്ക് പൂർണ്ണമായ അറിവുണ്ട്. പിന്നെ അർജുനൻ വീണ്ടും ചോദിക്കുന്നതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഒന്ന്, അർജുനന്റെ എക്സ്റ്റസിയാണ് കൂടുതൽ അറിയാനുള്ളതും. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താണ്? സാധാരണക്കാർക്ക് വേണ്ടി അർജുനന് പൂർണ്ണ ബോധ്യമായി, 100% ബോധ്യമായി ഭഗവാൻ തന്നെയാണ്. അർജുനൻ ഉയർന്ന ഭക്തനാണ്, ശുദ്ധ ഭക്തനാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വ്യാമോഹമൊക്കെ മാറി, ഭഗവാനാണ് എന്നെല്ലാം മനസ്സിലായി. എന്നാലും സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞാലും അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് അർജുനൻ വീണ്ടും ഇനിയും ദയവായി എന്നോട് കൂടുതൽ പറയൂ എന്ന് പറയുന്നത്. ആളുകൾ പൊതുവെയും വ്യക്തിത്വമില്ലാത്തവർ, പ്രത്യേകിച്ചും പരമാത്മാവിന്റെ സർവ്വവ്യാപിയായ സ്വഭാവത്തെക്കുറിച്ചുള്ള കുറിച്ചാണ് പ്രധാനമായും ചിന്തിക്കുന്നത്. ഇനി 17. കഥം വിദ്യാമഹം യോഗിം സ്ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്യോസി ഭഗവന്മയാ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങേ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അപ്പോ കേശു കേശൂച്ച ഭാവേഷു എന്നുള്ള പറയുന്നതിന്റെ പ്രാധാന്യം ഭൗതിക പ്രകൃതിയെ സൂചിപ്പിക്കുന്നു. കേശു കേശു എന്ന് പറഞ്ഞാൽ എന്താണ്? കേശു കേശു ച ഭാവേഷു എന്ന് പറഞ്ഞാൽ ഏതേത് ഭാവങ്ങളിൽ ഞാൻ അങ്ങയെ ആരാധിക്കണം, ഏത് രൂപത്തിലാണ് ഞാൻ ആരാധിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. കൃഷ്ണനെ ആധ്യാത്മിക ഭാവേനെ ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവർ ഭൗതികമായ ഉപാധികളിലൂടെ കൃഷ്ണനെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. ഇപ്പൊ ഒരു വൈഷ്ണവനായ അർജുനന്റെ സ്വഭാവം, സാധാരണക്കാരന്റെ പ്രയോജനത്തിനായിട്ടാണ് അർജുനൻ ഇതെല്ലാം ചോദിക്കുന്നത്. ഒരു സാധാരണ വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള ഭഗവാനെ കാണാനോ അത് ഉൾക്കൊള്ളാനോ ഉള്ള ശക്തിയില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള രീതിയിൽ എങ്ങനെ അവർക്ക് ഭഗവാനെ കാണാൻ സാധിക്കും? അപ്പൊ ഇതൊരു വൈഷ്ണവന്റെ ക്വാളിറ്റി ഇവിടെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നു? കാരണം സാധാരണ ജനങ്ങളുടെ പ്രയോജനത്തിന്, അത് അത്രയും കമ്പാഷൻ, ഒരു വൈഷ്ണവന്റെ കമ്പാഷൻ ഇവിടെ കാണിക്കുകയാണ്. പരമേശ്വരന്റെ എല്ലാ വ്യാപകമായ അറിവുകളും സാധാരണക്കാരന് തുറന്നു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഇന്നത്തെ അവസാനത്തെ ശ്ലോകം. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെപ്പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെപ്പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഇപ്പൊ കൃഷ്ണനെ കുറിച്ച് എത്ര കേട്ടിട്ടും തൃപ്തി വരുന്നില്ല. അതാണ് ഇവിടെ അർജുനൻ ഈ പറയുന്നത്. ഇപ്പൊ ഭാഗവതത്തിലെ 1.1.19 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നൈമിഷാരണ്യത്തിലെ ഋഷിമാര് സൂത ഗോസ്വാമിയോട് പറയുന്നുണ്ട്. ആ ശ്ലോകത്തിൽ പറയുന്നത്, വിശിഷ്ട സ്തോത്രങ്ങളായി വാഴ്ത്തപ്പെടുന്ന കൃഷ്ണന്റെ ദിവ്യ ലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതി വരില്ല. കൃഷ്ണനുമായി ദിവ്യബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ലീലകളുടെ വിവരണത്തെ ഓരോ കാൽവയ്പിലും ആസ്വദിക്കാൻ കഴിയും. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി, വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തരായ രൂപത്തെപ്പറ്റി അറിയാൻ ഉത്സുകനാണ്. കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തും അമൃതം തന്നെയാണ്. അല്ലെ? ഇപ്പോൾ അമൃത് കൃഷ്ണനെ സംബന്ധിച്ച് ഏതൊരു വിവരണവും പ്രസ്താവനവോ അമൃത് പോലെയാണ്. ഈ അമൃത് പ്രായോഗിക അനുഭവത്തിലൂടെ മനസ്സിലാക്കാം. ആധുനിക കഥകളും കെട്ടുകഥകളും ചരിത്രങ്ങളും ഭഗവാന്റെ അതീന്ദ്രിയ വിനോദങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ഒരാൾ ലൗകിക കഥകൾ കേട്ട് മടുക്കും. എന്നാൽ കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ ഒരാൾ ഒരിക്കലും മടുക്കില്ല. ഇക്കാരണത്താൽ മാത്രമാണ് പ്രപഞ്ചത്തിന്റെ മുഴുവൻ ചരിത്രവും ഭഗവാന്റെ അവതാരങ്ങളുടെ വിനോദങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളാൽ നിറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ വിവിധ അവതാരങ്ങളുടെ വിനോദങ്ങളുമായി ബന്ധപ്പെട്ട ഭൂതകാല ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. ആവർത്തിച്ചിട്ടുള്ള വായനകൾക്കിടയിലും ഈ രീതിയിൽ വായനാ വിഷയം എന്നേക്കുമായി പുതുമയുള്ളതായിരിക്കും. ഇപ്പൊ കൃഷ്ണനെ കുറിച്ച് എത്ര കേട്ടാലും മതി വരില്ല. എപ്പോഴും പുതുമയായിരിക്കും. ഓരോ വട്ടം, ഇപ്പൊ തന്നെ ഭഗവത്ഗീത പലവട്ടം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഭഗവത്ഗീത ഓരോ വട്ടം വായിക്കുമ്പോഴും നമുക്ക് പുതിയതായിട്ടുള്ള കാര്യങ്ങളാണ് വെളിപ്പെട്ട് വരുന്നത്. അപ്പൊ ഒരിക്കലും മടുക്കാത്തതാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മടുക്കുന്നതാണ്. ഭഗവാന്റെ ലീലകളെല്ലാം
നമുക്ക് കൂടുതൽ ആനന്ദം നൽകുന്നതാണ്. ഭഗവാന്റെ അവതാരങ്ങൾ, ഭഗവാന്റെ വിനോദങ്ങളായിട്ട് ബന്ധപ്പെട്ട നാമരൂപ ഗുണലീലകൾ അല്ലെ, അതാണ് നമ്മളുടെ ആത്മാവിന് സന്തോഷം നൽകുന്നത്. അതാണ് നമ്മൾ ഈ 18ാമത്തെ ശ്ലോകം വരെ കാണുന്നത്. ഇനി അടുത്ത 19 തൊട്ടുള്ളത് ഭഗവാൻ ഉവാച. നമുക്കപ്പോ അടുത്ത തിങ്കളാഴ്ച ആ ഭാഗം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഭഗവാൻ ഗുണങ്ങൾ തരുന്നുണ്ടല്ലോ, 19 ഗുണങ്ങൾ. അതിൽ ഫസ്റ്റ് സ്ലൈഡ് ഒന്ന് കാണിക്കാമോ പ്ലീസ്? സ്ലൈഡ് കാണിക്കാനോ? ഇതാണോ പ്രഭു? ബുദ്ധി, ജ്ഞാനം. 6 മുതൽ 16 വരെ ഉണ്ട്. അപ്പൊ 1 മുതൽ 6 വരെ. ഇത് 1 തൊട്ട് 5, അടുത്ത 6. അല്ല, ഇതിന്റെ മുന്നുള്ളത്. ഇതിന്റെ തൊട്ട് ഓക്കെ. ഓക്കെ ഓക്കെ മാഡം. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ക്ലാസ് കുറച്ച് നീളുന്നുണ്ട്. കാരണം എനിക്ക് ടൈം കൺസ്ട്രെയിൻ ഉള്ളതും പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ടും നമുക്ക് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അടുത്ത ആഴ്ച പക്ഷേ തീർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്കിനി 4 ദിവസം കൂടെ ഉള്ളൂ. ഈ 4 ദിവസം കൊണ്ട് എനിക്ക് ഇനി ഇതിൻ്റെ 10, 11, 12 തീർക്കണം. അതെങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്ക് വേണമെങ്കിൽ ക്ലാസ് കുറച്ചുകൂടെ നേരത്തെ തുടങ്ങാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം അല്ലെ? ശ്ലോക ചാൻഡിങ് എത്ര മണിക്ക് തുടങ്ങും മാതാജി? 8 മണിക്കൊക്കെ തുടങ്ങും. 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാല്ലേ? അപ്പൊ ലിങ്ക് ഫ്രീ ആണ് ആ സമയത്ത്? 8 മണിക്ക് ഫ്രീ ആണ്. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച 8 മണിക്ക് ആക്കിയാലോ ക്ലാസ്? ശ്ലോക ചാൻഡിങ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം കുറച്ച് ദിവസത്തേക്ക്, ഇത് തീരുന്നവരെ. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ക്ലാസ് തീർക്കാനും പറ്റും. ഇനി കൂടുതൽ ഭഗവാന്റെ വിശ്വരൂപമൊക്കെ വരുമ്പോൾ വിഭൂതികൾ കുറെയൊക്കെ പെട്ടെന്ന് ശ്ലോകങ്ങൾ കുറെയൊക്കെ സ്പീഡിൽ പോവും. എന്നാലും എനിക്ക് ഈ 4 ദിവസം കൊണ്ട് തീർക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ എല്ലാം ഒന്നും കിട്ടത്തില്ല. നമ്മൾ വീണ്ടും അത് റെക്കോർഡ് സെഷൻ ഉണ്ടല്ലോ, അപ്പോൾ വീണ്ടും ഒന്നുകൂടെ കേൾക്കാം. പിന്നെ ഇത് കേട്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം ഈ 12 അധ്യായം തീർന്നിട്ട് ഇതിലുള്ള ഡൗട്ട്സ് ഒക്കെ നോട്ട് ചെയ്താൽ ഒരു ക്ലാസ്സിൽ, ഡിസ്കഷൻ ക്ലാസ്സിൽ എപ്പോഴെങ്കിലും ഞാൻ വരാം. ക്ലാസ് കഴിഞ്ഞിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്കഷൻ ക്ലാസ്സിൽ ഞാൻ കയറാം. അപ്പം നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം. മാതാജി പറഞ്ഞാൽ മതി എന്തൊക്കെയാണ് ഡൗട്ട് ഉള്ളത്. അപ്പം ക്ലാസ് കഴിയുമ്പോൾ ഉള്ള ഡിസ്കഷനിൽ കയറിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ മാതാജി.